യഹോവ എൻ്റെ കരച്ചിലിൻ്റെ ശബ്ദം കേട്ടിരിക്കുന്നു. പ്രൈസ് ദി ലോർഡ്. ലോകത്തിലെ വിവിധ നിലകളിലുള്ള കരച്ചിലുണ്ട്. വാവിട്ട് നിലവിളിക്കുന്നവരുണ്ട്, വാവിട്ട് നിലവിളിക്കുന്നവർ, അലറി കരയുന്നവരുണ്ട്, നിലവിട്ട് നിലവിളിക്കുന്നവരുണ്ട്. പ്രൈസ് ദി ലോർഡ്. ഏങ്ങലടിച്ച് കരയുന്നവരുണ്ട്, ഞരങ്ങിക്കൊണ്ട് കരയുന്നവരുണ്ട്, ഹൃദയം പൊട്ടി തകർന്ന് കരയുന്നവരുണ്ട്, വിങ്ങി പൊട്ടി കരയുന്നവരുണ്ട്. കരച്ചിലെല്ലാം വിഷയങ്ങളുടെ തീവ്രത അനുസരിച്ചുള്ള കരച്ചിലാണ്. പ്രൈസ് ദി ലോർഡ്. അപ്പം ഓരോരുത്തരും കരയുന്നത് ആ വ്യക്തി അനുഭവിക്കുന്ന, കടന്നു പോകുന്ന സാഹചര്യം എന്താണോ ആ സാഹചര്യം അനുസരിച്ചാണ് അവൻ കരയുന്നത്. നമുക്ക് അലറി കരഞ്ഞൊരു മനുഷ്യനെ അറിയാം. ഉൽപ്പത്തി പുസ്തകം 45:2 കൊട്ടാരം മുഴുവൻ കേട്ടൊരു കരച്ചിൽ. 45:5 പറവോൻ്റെ ഗ്രഹത്തിലും കേൾക്കുന്ന ഒരു ഭയങ്കര കരച്ചിൽ, ഒരു മനുഷ്യൻ്റെ കരച്ചിൽ. പ്രൈസ് ദി ലോർഡ്. അത് ആരെങ്കിലും മരിച്ചപ്പോൾ കരഞ്ഞതല്ല, എന്തെങ്കിലും രോഗം വന്നപ്പോൾ കരഞ്ഞതല്ല, കാരാഗ്രഹത്തിൽ കിടന്നപ്പോൾ ഉണ്ടായ ആ അതിവേദനയെ ഓർത്ത് കരഞ്ഞതല്ല. ഈ കരച്ചിൽ നിവർത്തിക്കപ്പെടത്തില്ലെന്ന് പറഞ്ഞ ഒരു വാക്തത്വം തൻ്റെ കൺമുമ്പിൽ നിവർത്തിക്കപ്പെട്ട് നിൽക്കുന്നത് കണ്ടപ്പോഴത്തെ കരച്ചിലാണ്. ഒന്നുകൂടെ ഞാൻ ഓർപ്പിക്കുന്നു, സാഹചര്യം പറഞ്ഞു ആ വാക്തത്വം നടക്കത്തില്ല, ജ്യേഷ്ഠന്മാർ പറഞ്ഞു ആ സ്വപ്നം നിറവേറത്തില്ല, പൊത്തിപ്പേറിൻ്റെ ഭാര്യ പറഞ്ഞു ആ സ്വപ്നം നടക്കത്തില്ല, കാര്യാഗ്രഹത്തിൻ്റെ ഇരുമ്പഴികൾ പറഞ്ഞു ആ സ്വപ്നം നടക്കത്തില്ല. പ്രീസലോ, എല്ലാ സാഹചര്യങ്ങളും നടക്കത്തില്ലെന്ന് പറഞ്ഞ് ഏതാണ്ട് 21 വർഷം തടഞ്ഞു വെച്ച ഒരു വാക്തത്വം, കെട്ടിയടച്ചൊരു വാക്തത്വം, മതില് കെട്ടി തിരിച്ചൊരു വാക്തത്വം. വാക്തത്വമുള്ളവനെ കാര്യാഗ്രഹത്തിൻ്റെ മതിലിനകത്തിട്ട് കാലും കൈയും പൂട്ടി. പ്രൈസ് ദി ലോർഡ്. അവൻ്റെ കൺമുമ്പിൽ ഈ 11 കറ്റകളും കൂടി ഇങ്ങനെ നമസ്കരിച്ച് നിൽക്കുകയാണ്. രാജവസ്ത്രം ധരിച്ച് പ്രധാനമന്ത്രിയുടെ യൂണിഫോം ഇട്ട് നിൽക്കുന്ന മനുഷ്യൻ്റെ മുമ്പിൽ ഇടയന്മാരായ 11 പേര് ഇടയവസ്ത്രം ധരിച്ചുകൊണ്ട് കുഞ്ഞു കൂടി നമസ്കരിച്ച് നിൽക്കുന്നത് കണ്ടപ്പോൾ 21 വർഷങ്ങൾക്ക് പുറകിൽ ആട്ടിടയനായ യാക്കോബിൻ്റെ പുൽക്കൂടാരത്തിനകത്തെ മുറിയിലിരുന്ന അമ്മയില്ലാത്ത ചെറുക്കൻ്റെ കരച്ചിലിൽ വെളിപ്പെട്ട സ്വപ്നത്തിൻ്റെ പൂർത്തീകരണം കണ്ടപ്പോൾ ഈ മനുഷ്യൻ ഒരൊറ്റ കരച്ചിൽ, അത് സാധാരണ കരച്ചിലല്ല, മിസ്രയും മുഴുവൻ അത് കേട്ടു, രണ്ട് പറവോൻ്റെ കൊട്ടാരം അത് കേട്ടു. പ്രൈസ് ദി ലോർഡ്. നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടോ? ജോസഫ് എന്ന പ്രാർത്ഥനാ മനുഷ്യനെ നോക്കി ലോകത്തിൻ്റെ സകല ശക്തികളും വീട് തൊട്ട് കൊട്ടാരം വരെ ഒരുമിച്ച് പറഞ്ഞു നടക്കത്തില്ല കുഞ്ഞേ. പ്രൈസ് ദി ലോർഡ്. പക്ഷെ ഒരു ദിവസം അത് നടന്നു. നടന്നത് കണ്ടപ്പോൾ നിവർത്തിച്ച ദൈവത്തെ ഓർത്ത്. ഇപ്പം കരയുന്നത് ദുഃഖം കൊണ്ടല്ല, നിങ്ങൾ ശ്രദ്ധിക്കണം. ഭാര്യ മരിച്ചതോ ഭർത്താവ് മരിച്ചതോ മക്കൾ മരിച്ചതോ ദുഃഖം കൊണ്ട് കരയല്ല. എന്തെല്ലാം തടസ്സങ്ങൾ വന്നാലും സ്വപ്നങ്ങൾ തന്നവൻ നിവർത്തിക്കാൻ ശക്തനാണെന്ന് മനസ്സിലായ ഭക്തൻ്റെ കരച്ചിലാണ്. ഈ 2023 അവസാനിക്കാൻ എണ്ണപ്പെട്ട ദിവസമുള്ളപ്പോൾ 50 വർഷങ്ങൾ പൂർത്തീകരിക്കുന്ന സഭ എത്ര പേര് വിശ്വസിക്കുന്നുണ്ട്? നീ കണ്ട സ്വപ്നം, നിന്നെ കാണിച്ച ദർശനം, നീ കണ്ട വെളിപ്പാട്,
നിന്നെക്കുറിച്ച്, നിന്റെ കുടുംബത്തെക്കുറിച്ച്, നിന്റെ തലമുറയെക്കുറിച്ച്, നിന്റെ ദേശത്തെക്കുറിച്ച് കണ്ട ദർശനം അല്പം വൈകിയാലും അത് നിവർത്തിയാകുമെന്ന് വിശ്വസിക്കുന്നവർ ഇന്ന് പല എത്ര പേരുണ്ട്? ഹല്ലേലൂയ്യ! നിവർത്തിക്കപ്പെട്ട വാഗ്ദത്തങ്ങളുടെ മുമ്പിൽ അലറിക്കരയുന്ന ഒരു മനുഷ്യൻ. രണ്ടാമത്തെ ഒരു കരച്ചിൽ ആ മനുഷ്യൻ്റെ ഉണ്ടായതിന് പതിനഞ്ചാമത്തെ വാക്യം. അതിന് തൊട്ടുമുള്ളത്തെ ഒരു വാക്യം കൂടെ, രണ്ട് നിലയിലാണ്. ഒന്ന്, തൻ്റെ അനുജൻ ബെന്യാമീനെ കെട്ടിപ്പിടിച്ചു കരഞ്ഞു. രണ്ട്, ബെന്യാമീൻ അവനെയും കെട്ടിപ്പിടിച്ചു കരഞ്ഞു. അവൻ സഹോദരന്മാരെയൊക്കെയും ചുംബിച്ച് കെട്ടിപ്പിടിച്ച് കരഞ്ഞു. ഒരല്ലുലിയ പറയാം. കെട്ടിപ്പിടിക്കാൻ കൊള്ളാവുന്ന സഹോദരന്മാരാണോ ഈ പത്ത് പേര്? അവർ ചെയ്ത ദോഷം എത്ര വലുതാണ്! ഒരു ഭാവിയുള്ള കൊച്ചൻ വീട്ടിൽ കഞ്ഞിയും കുടിച്ച് സമാധാനത്തിൽ കിടക്കേണ്ടിയവന് കഴിഞ്ഞ 13 വർഷം കാരാഗ്രഹത്തിൽ കിടക്കാൻ കാരണം ഇവരല്ലേ? അപ്പൻ കൊടുത്ത വസ്ത്രം നഷ്ടപ്പെടാൻ കാരണം ഇവരല്ലേ? ഇവന് ലഭിക്കേണ്ട അർഹമായ പദവികളും നന്മകളും നഷ്ടപ്പെടാൻ കാരണം ഇവരല്ലേ? പ്രൈസ് ദി ലോർഡ്. പക്ഷേ ദൈവത്തിൻ്റെ പൂർത്തീകരണം പ്രാപിച്ച മനുഷ്യൻ ഹൃദയത്തിൽ സഹോദരങ്ങളോട് കയ്പ് വെക്കാതെ, ഒരു പക വെച്ച് പുലർത്താതെ അവരെ എല്ലാം ചുംബിച്ചു. ഏത് നാവ് കൊണ്ട് സ്വപ്നക്കാരൻ വരുന്നു, നമുക്കവനെ കൊന്നുകളയാം എന്ന് പറഞ്ഞവരുടെ മുഖത്ത് നോക്കി ചുംബിച്ചു. ഹലോ! തൻ്റെ അനുജനെ പ്രത്യേകം കെട്ടിപ്പിടിച്ച് ചുംബിച്ച് അവൻ അവനെയും ചുംബിച്ച്, അത് വേറൊരു ചുംബനമാണ്. ഇന്ന് പകൽ ദൈവത്തിൻ്റെ പൈതലെ, എല്ലാം മറന്ന് സ്നേഹത്തിൻ്റെ കണ്ണുനീരൊടുക്കാൻ എത്ര പേര് തയ്യാറുണ്ട്? ഈ സഹോദരന്മാരെ ചുംബിച്ച് യോസഫ് കരഞ്ഞ കരച്ചിൽ പ്രതികാരത്തിൻ്റെ കരച്ചിലല്ല, ദുഃഖത്തിൻ്റെ കരച്ചിലല്ല, അത് സ്നേഹത്തിൻ്റെ കരച്ചിലാണ്. അങ്ങനെ കരഞ്ഞ ഒരു കർത്താവ് നമുക്കുണ്ട്. ദൈവത്തിന് സ്തോത്രം. യോഹന്നാൻ 11:33 വായിച്ച യോഹന്നാൻ്റെ സുവിശേഷം 11 വളരെ സുപരിചിതമായ വേദഭാഗമാണ്. ഒരല്ലേലൂയ പറയണം. കരയുന്നത് കാണുന്ന യേശു. എല്ലാവരും സ്തോത്രം പറഞ്ഞില്ല? ഇന്ന് പകൽ നീ തലയിൽ തുണിയിട്ട് കുനിഞ്ഞിരുന്നു കൊണ്ട് കരയുന്നത് അടുത്ത് കസേറയിരിക്കുന്ന ആൾ കാണണമെന്നില്ല. നിന്റെ തലവണയിൽ കൂടെ ഒഴുകുന്ന കണ്ണുനീര് ഭാര്യയോ ഭർത്താവോ അറിയണമെന്നില്ല. പക്ഷേ ഇവിടെ ഒരാളുണ്ട്, ആരെപ്പോ കരഞ്ഞാലും കരച്ചിൽ കാണുന്ന ഒരു യേശു. സ്തോത്രം പറയണം. എന്നെ ആ വാക്ക് വളരെ പിടിച്ച് ബലപ്പെടുത്തി. ആര് കണ്ടില്ലെങ്കിലും ആ സഹോദരിമാരുടെ കരച്ചിൽ ആര് കണ്ടു? യേശു കണ്ടു. ഒന്ന് സ്തോത്രം പറഞ്ഞേ. ഇന്ന് രാവിലെ എൻ്റെ പൊന്ന് സഹോദര സഹോദരി, നിന്റെ കരച്ചിൽ ഉലകത്തിലാരും കാണണ്ട, പക്ഷേ നിന്റെ കരച്ചിൽ കാണുന്ന ഒരു ദൈവമുണ്ട്. വിശ്വസിക്കുന്നവർ മാത്രമേ ഇന്ന് രാവിലെ ദൈവത്തെ ആരാധിക്കാവുള്ളൂ. കണ്ണുനീര് കാണുന്നൊരു ദൈവം, കരച്ചിൽ കേൾക്കുന്നൊരു ദൈവം. ഹല്ലേലൂയ്യ! ഹോരമനക ശന്ദരാദര റൗഷ സൈഡര. ചില കണ്ണുനീര് ഒരു താഴ്വരയാകട്ടും, കൂരിരുൾ താഴ്വരയുണ്ട്, ആഗോർ താഴ്വരയുണ്ട്, മരണത്തിൻ്റെ താഴ്വരയുണ്ട്. പ്രീസലോൺ. എന്നാൽ 84 ആറാം വാക്യത്തിൽ പറഞ്ഞൊരു വാക്യമുണ്ട്, കണ്ണുനീരിൻ്റെ താഴ്വര. സ്തോത്രം പറയണേ, ശ്രദ്ധിച്ചേ. ഒരു താഴ്വരയിൽ കൊണ്ട് ശത്രു ഭക്തനെ നിർത്തിയിരിക്കുകയാ. താഴ്വരയുടെ പേര് കണ്ണുനീരിൻ്റെ താഴ്വര. വിളിച്ചു വരുത്തിയതല്ല, ചോദിച്ചു മേടിച്ചതല്ല, വന്നു കയറിയതാ.
സ്തോത്രം പറയണം. ചില കണ്ണുനീരിൻ്റെ അനുഭവങ്ങൾ വന്നു കയറുന്നതാ, പക്ഷെ നീ ആ കണ്ണുനീർ താഴ്വരയെ നീന്തി കടക്കാനുള്ളൊരു ജലാശയമാക്കി മാറ്റണം. സ്തോത്രം, എല്ലാവരും പറഞ്ഞല്ലോ. ഒന്നുകൂടെ ഞാൻ പറയുന്നു, കണ്ണുനീർ താഴ്വര നിരാശപ്പെടാനല്ല, കണ്ണുനീർ താഴ്വര സൂയിസൈഡ് ചെയ്യാനല്ല, കണ്ണുനീർ താഴ്വര താടിക്ക് കൈയൊടുക്കാനല്ല, നിന്റെ കണ്ണുനീർ താഴ്വരയെ നീ ഒരു ജലാശയമാക്കി മാറ്റണം. ഏറ്റെടുക്കുന്നവരെ കരം ചേർത്തടിച്ച് ഇന്നവ ദൈവത്തെ സ്തുതിച്ച് കണ്ണുനീർ താഴ്വരയെ ജലാശയമാക്കി മാറ്റുന്ന ഒരു ദൈവം. ഓ റബല മനക ദുരജാലകരക ശൈതമാന ഭൗഷസ്യ. യേശു ഇവിടെ കരഞ്ഞത് ഒരു കുടുംബത്തിൻ്റെ തകർച്ചയുടെ പുറകിലാണ്. ആ കുടുംബത്തിലെ ഏക പ്രതീക്ഷ, നമ്മുടെയൊക്കെ ഭാഷയെ പറഞ്ഞ കൈ വളരുന്നു കാല് വളരുന്നു എന്നൊക്കെ നോക്കി, അപ്പനില്ലാത്ത അമ്മയില്ലാത്ത രണ്ട് പെൺകുഞ്ഞുങ്ങൾ അവരുടെ ഏക സഹോദരനെ കൺമണി പോലെ നോക്കി വളർത്തിക്കൊണ്ടിരിക്കുക. സ്തോത്രം. പെട്ടെന്നുണ്ടായ എന്തോ ഒരു രോഗം അവനെ മരണത്തിലേക്ക് നയിച്ചു. ശവസംസ്കാരമൊക്കെ കഴിഞ്ഞെങ്കിലും ഈ രണ്ട് സഹോദരിമാർക്ക് അനാഥരായ ആശ്രയിക്കാൻ ആ അപ്പൻ വന്ന് മക്കളെ വിഷമിക്കേണ്ട, അവൻ പോയെങ്കിലും നിത്യതയിലുണ്ട്, നമുക്ക് അവിടെ ചെല്ലുമ്പോൾ അവനെ കാണാം എന്ന് പറയാൻ അപ്പനില്ല. നിങ്ങൾ വിഷമിക്കേണ്ട, അപ്പനില്ലെങ്കിലും ഞാൻ അമ്മയായിട്ടുണ്ടല്ലോ, ഞാൻ നിങ്ങളെ പോറ്റി പുലർത്തിക്കോളാം എന്ന് പറയാൻ അമ്മയില്ല. പ്രൈസ് ദി ലോർഡ്. പിന്നുള്ളത് യഹൂദന്മാർ, അവർ വന്ന് വെച്ച് കരച്ചിൽ കണ്ടുകൊണ്ടിരിക്കുക. കരയുന്ന മറിയെ കണ്ടിട്ട് അവരും എന്ത് ചെയ്യാണ്? പക്ഷെ യേശു വന്നത് ആ കരച്ചിൽ നേരെ ഇട്ട് കൊടുക്കാനല്ല, യേശു വന്നത് ആ കരച്ചിൽ കണ്ടിട്ട് ചോദിക്കുകയാണ്, എവിടെ അവനെ വെച്ചേ? ആ വാക്യം കൊണ്ടൊന്ന് വായിച്ചേ. കരയുന്നത് യേശു കണ്ടിട്ട് ഉള്ളം നൊന്ത് കലങ്ങി. ആങ്ങളം മരിച്ച് ഉള്ളം നൊന്ത് കരയുന്നവരെ കണ്ടിട്ട് യേശു ഉള്ളം നൊന്ത് കലങ്ങി. ഒന്ന് ശ്രദ്ധിച്ച എല്ലാവരും, നിന്റെ ഹൃദയത്തിൻ്റെ ഞരക്കം, നിന്റെ ഹൃദയത്തിൻ്റെ കലക്കം അറിഞ്ഞിട്ട് കൂടെ ഹൃദയം കലങ്ങുന്നൊരു ദൈവം നിനക്കുണ്ട്. ഹല്ലേലൂയ. യേശു കലക്ക വെള്ളത്തിൽ മീൻ പിടിക്കുന്ന ആളല്ല, യേശു കലക്കത്തിൽ കൂടെ ആ കലക്കത്തിൽ പങ്കു. ഇന്ന് പകൽ നീ ഏത് വിഷയത്തിന് മുമ്പിലാണോ കലങ്ങി നിൽക്കുന്നത്, അതിൻ്റെ നടുവിൽ ഇറങ്ങി വന്ന ആ ഹൃദയം നൊന്ത് കലങ്ങി. ഓ, ഞാൻ ദൈവത്തെ സ്തുതിക്കുകയാ. എത്ര പേര് പ്രത്യാശ കൊണ്ട് നിറയുന്നുണ്ട്. നിനക്ക് വേണ്ടി കരയാൻ ഒരാളുണ്ട്, നിനക്ക് വേണ്ടി ഉള്ളം നൊന്ത് കലങ്ങാൻ ഒരാളുണ്ട്. ഇന്ന് പകൽക്കാലം അവൻ്റെ പേരാ യേശു എന്ന് ഒരു സ്തോത്രം പറഞ്ഞ് ഈ ആരാധനയിൽ വന്നിരിക്കുന്നത് അവനാ. ഇന്ന് പകൽക്കാലം വിശ്വസിക്കുന്നവർ മാത്രം ദൈവത്തെ സ്തുതിച്ച് കരയുന്നവരോട് ചേർന്ന് കരയുന്ന, ഉള്ളം നൊന്ത് കലങ്ങിയവരോട് ചേർന്ന് ഉള്ളം നൊന്ത് കലങ്ങുന്ന ഒരു യേശു. ഹല്ലേലൂയ. യേശു വന്നൊരു അനുശോചനമൊക്കെ പറയാൻ വന്നതാണോ? ജന്മം മുതൽ എനിക്ക് ലാസറിനെ അറിയാമായിരുന്നു, ഞാൻ വരുമ്പോഴൊക്കെ ആ മാർത്ത ഉണ്ടാക്കി തരുന്ന ആഹാരം ആ മറിയെ വിളമ്പിത്തരുമ്പോൾ എൻ്റെ തൊട്ടടുത്തിരുന്ന ആഹാരം കഴിച്ചത് ആ ലാസറാണ്, ഇത്ര പെട്ടെന്ന് ഇങ്ങനെ പോകുമെന്ന് ഞാൻ ഓർത്തില്ല. ആട്ടെ, ദുഃഖത്തിലായിരിക്കുന്ന സഹോദരിമാരെ ദൈവം ആശ്വസിപ്പിക്കട്ടെ, ഞാനും നിങ്ങൾക്ക് വേണ്ടി എന്ത് ചെയ്യാം, പ്രാർത്ഥിക്കാം. എൻ്റെയും എൻ്റെ 12 ശിഷ്യന്മാരുടെയും പ്രത്യേകമായ അനുശോചനം ഞാൻ ഈ ഭവനത്തെ അറിയിക്കുക എന്ന് വല്ലതും ആണോ യേശു പറഞ്ഞേ? നമുക്കത് പറയാനേ അറിയത്തുള്ളൂ. നമുക്ക് മാക്സിമം പറയാനറിയാവുന്നത് അനുശോചനം പറഞ്ഞു പോകാനാ. യേശു ഒരു വീട്ടിലും അനുശോചനം പറയാൻ വന്നിട്ടില്ല. സ്തോത്രം പറയണം. യായിറോസിൻ്റെ വീട്ടിലും യേശു അനുശോചനം പറഞ്ഞില്ല. അല്ലേലൂയ. വഴിയെ ശവമഞ്ചവുമായി പോകുന്ന ആ സഹോദരിയുടെ വീട്ടിലും യേശു അനുശോചനം പറഞ്ഞില്ല. ഈ ലാസറിൻ്റെ വീട്ടിലും യേശു അനുശോചനം പറഞ്ഞില്ല. നീ ആരാധിക്കുന്നവൻ അനുശോചനം പറഞ്ഞു പോകുന്നവനല്ല. അവൻ ഹൃദയം നൊന്ത് കലങ്ങിയാൽ പ്രശ്നത്തിന് പരിഹാരം വരുത്തുന്നവൻ. രാവിലെ ദൈവത്തെ സ്തുതിച്ച് കരയാം. നിനക്ക് രണ്ട് കണ്ണുണ്ടെങ്കിൽ, വലി തകരാനൊരു ഹൃദയമുണ്ടെങ്കിൽ, ഉള്ളം നൊന്ത് കലങ്ങി ഇറങ്ങി വരുന്ന ഒരു യേശുണ്ട്. വിശ്വസിക്കുന്നവർ ദൈവത്തെ സ്തുതിക്കട്ടെ. ആരോടൊക്കെയോ ദൈവത്തിന്റെ ആത്മാവ് ഈ പകൽ ശക്തമായി ഇടപെടുകയോ.
പ്രൈസ് ദി ലോർഡ്. നോക്കിയേ, അവനെ ഉള്ളം നൊന്ത് കലങ്ങി. ഒരു സ്തോത്രം പറഞ്ഞേ. കരയുന്ന വിഷയത്തിൻ്റെ കേന്ദ്ര ബിന്ദുവിലേശം ഒന്ന് തൊടുക. നിങ്ങൾ സ്തോത്രം പറഞ്ഞില്ല. ഇവരെന്തിനാണോ കരയുന്നത്, ആ കരയുന്ന വിഷയത്തിൻ്റെ കാരണം അതെവിടെ വെച്ചേക്കുന്നു കർത്താവിന്, അതാ അറിയണ്ടേ. അപ്പോൾ ഇവർ പറയുക, ആ വഴിക്കോട്ടേ പോകണ്ട, നാറ്റ കേസാ, ആ വഴിക്ക് പോകണ്ട, മൂന്നാല് ദിവസമായി, നീ രണ്ടു ദിവസം മുമ്പേ വന്നിരുന്നെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒരു വിഷയത്തിന് സൊല്യൂഷൻ കണ്ടുപിടിക്കാം, ഇത് സമയമെല്ലാം കഴിഞ്ഞു പോയി, ഇനി ഒന്നും ചെയ്യാനൊക്കത്തില്ല, നാറ്റ കേസാ. പറയുന്നത് നാട്ടുകാരല്ല, വീട്ടുകാരാ. ഇത് നാറ്റക്കേസാന്ന് പറഞ്ഞത് സ്വന്തം സഹോദരിമാരാ. നിങ്ങൾ സ്തോത്രം പറഞ്ഞില്ല. എൻ്റെ കുഞ്ഞെ, നിന്റെ വിടുതലിനെതിരെ പലപ്പോഴും നിൽക്കുന്നത് നിന്റെ വീട്ടുകാർ തന്നെയാ. അല്ലേ ലൂയ്യ, അവരുടെ ആഗ്രഹം നീ ഇങ്ങനെ ഒന്നും കരഞ്ഞു കലങ്ങിയിരിക്കണം. അല്ലേ ലൂയ്യ, നിന്റെ വീട്ടിലൊരു നന്മ ഉണ്ടാകരുത്, നിന്റെ കുഞ്ഞിനൊരു വഴി തുറക്കരുത്, നിന്റെ കുഞ്ഞിന് നല്ലൊരു ജയം കിട്ടരുത്, നീ ഒരു നല്ല വീട്ടിൽ പാർക്കരുത്, നീ ഒരു നല്ല വസ്ത്രം ഇടരുത് എന്നൊക്കെ ആഗ്രഹിക്കുന്ന പലരും നിന്റെ വീട്ടിൽ തന്നെയാ. കരച്ചിലൊക്കെ ഉണ്ട്, ഭയങ്കര കരച്ചിലാണ്. എൻ്റെ ആങ്ങളെ ചത്ത്, എൻ്റെ ആങ്ങളെ ചത്ത് എന്ന് പറയുമ്പോൾ തന്നെ അവർ പറയാണ്, നാറ്റ കേസ് അങ്ങോട്ട് പോകണ്ട, യേശുവിന് പോകാൻ പറ്റിയ സ്ഥലമല്ല. പക്ഷെ യേശു പറഞ്ഞു, വെച്ചടം കാണിക്ക്, ഇന്ന് പകൽക്കാലം നീ ആ വിഷയത്തെ തടയാതെ, നിന്റെ ആങ്ങളയുടെ വിടുതലിനെ തടയാതെ നീ യേശുവിൻ്റെ കൂടെ ഒന്ന് നടന്നേ. ആ വിഷയം കൈയും കാലും കെട്ടിയ വിഷയമായാലും, അത് ശീല കൊണ്ട് പൊതിഞ്ഞ വിഷയമായാലും, അത് റൂമാല് കെട്ടിയ വിഷയമായാലും, അത് കല്ല് വെച്ചടച്ച വിഷയമായാലും, വിശ്വസിക്കുന്നവനെ ആരാധിക്കാവൂ, ഇന്ന് പകൽക്കാലം കരിങ്കല്ല് വെച്ചടച്ച വിഷയമായാലും ശക്തമായി ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഇന്ന് രാവിലെ ചെറു ഇടപെടുകയാ. കരയുന്ന ദൈവ പൈതലേ, നിന്റെ വിഷയത്തിന്റെ മറുപടിയെ തടയുന്ന മേഖലകൾ എത്ര ശക്തമായാലും ഹോറാകൽക്കമനാദരാവശ്യ. കൈ ഉയർത്തി ഒരു നല്ല അല്ലലിയ പറഞ്ഞു. സഹോദര, കരയാൻ പറ്റുമോ? കൈവിട്ടുപോയ വിഷയം. ഡോക്ടർ പറഞ്ഞു, മറിയ മാർത്തയെ ഒരു അരമണിക്കൂർ മുമ്പേ കൊണ്ടുവന്നായിരുന്നെങ്കിൽ നമുക്ക് എന്തേലും ചെയ്യാമായിരുന്നു. അന്നേരം മറിയ പറഞ്ഞു, ന്യൂ ഇയറും അയ്യപ്പൻ കോളും ക്രിസ്മസും ആയിരുന്നുകൊണ്ട് റോട്ടി ഭയങ്കര ട്രാഫിക്കായിരുന്നു. ഞങ്ങൾ ആംബുലൻസ് വിളിച്ചെങ്കിലും അവർ ഈ നവയാത്രയൊക്കെ ഉള്ളത് കൊണ്ട് ഭയങ്കര ട്രാഫിക്കാണ്, വന്ന് പറ്റാൻ ഒത്തില്ല. ഡോക്ടർമാർ അത് പറഞ്ഞ് രക്ഷപ്പെട്ടു. ഹലോ, പ്രീസലോ. വീട്ടുകാരോട് പറഞ്ഞു, രണ്ടു കുപ്പി എ പോസിറ്റീവ് രക്തം കൊണ്ടുവന്നായിരുന്നു, ഞങ്ങൾക്ക് എന്ത് ചെയ്യായിരുന്നു, രക്ഷപ്പെടുത്തായിരുന്നു. അപ്പം മൊത്തം വീട്ടുകാരെയും വിളിച്ചപ്പോഴും എല്ലാവരുടെയും ബി പോസിറ്റീവ്, എ പോസിറ്റീവ് ആർക്കും. ഹലോ, നമ്മൾ ബൈബിൾ കോളേജ് വരെ അറിയിച്ചു, അവിടെ ഉള്ളത് മുഴുവൻ ഒ പോസിറ്റീവ്, അവനും ബി പോസിറ്റീവ് ഇല്ല. സ്തോത്രം. പിന്നെ ഒരുത്തനും ബി പോസിറ്റീവ് ഉണ്ട്, അവൻ സ്ഥലത്തുമില്ല, അവനും കൈയുഴിഞ്ഞു. മനസ്സിലാകുന്നുണ്ടല്ലോ അല്ലേ? പിന്നെ ചെയ്യാനൊക്കുന്ന എന്താ, ശീല കൊണ്ട് മൊത്തം അങ്ങ് പൊതിഞ്ഞു. തലമുടി നാര് മുതൽ കാൽപാദം വരെ ശീല കൊണ്ട് അങ്ങ് പൊതിഞ്ഞു. എന്നിട്ട് ആ മുഖവും വായും പ്രത്യേകം റൂമാല് കൊണ്ട് രണ്ടാമത് പൊതിഞ്ഞു. സ്തോത്രം. എന്നിട്ട് ആ പൊതിച്ചിൽ അഴിയാതിരിക്കാൻ കാലിൻ്റെ അവിടെ ചേർത്തൊരു കെട്ട്, ഈ മഞ്ചലിൽ നിന്ന് സാധനം പോകുമ്പോൾ താഴെ പെയ്താതിരിക്കാൻ മഞ്ചൽ കൂട്ടി ആ പള്ള കൂട്ടി ഒരു കെട്ട് വേറെ ബെൽറ്റ് ഇടുന്നത് പോലെ. എല്ലാവരും എൻ്റെ കൂടെ ഉണ്ടോ? ഈ കൈ ഇങ്ങനെ ഇങ്ങനെ വെച്ചിട്ട് പെട്ടിക്കകത്ത് പൊങ്ങിയിരിക്കാതിരിക്കാൻ കൈ നേരെ പിടിച്ചു. അപ്പം മരിച്ചുകൊണ്ട് ഇത് നുമർന്നു വരാൻ പാടാ, ഒടിച്ചു നുമർത്തു. സ്തോത്രം പറഞ്ഞില്ല. അയ്യോ, നമ്മളെ കാണിക്കാതെ ഷട്ടറിടുന്ന എന്തിനാണെന്നറിയാമോ? നമ്മൾ വെളിയിപ്പോൾ ഇങ്ങനെ കയറിഞ്ഞുകൊണ്ട് ബെഞ്ചായിരിക്കുക, പക്ഷേ അകത്ത് ഷട്ടറിട്ടേക്കുന്നത് പിടിച്ച് ഒടിച്ചൊക്കെ ശരിയാക്കുക. പെട്ടി വെക്കാറിൻ്റെ പരിവത്തിലാക്കണ്ടേ സാധനം? കൂടെ കയറിയിട്ടുള്ളവർക്ക് അറിയാം. ഹലോ, ഇതൊന്നും ആരും അറിയാതിരിക്കാൻ മൊത്തം പൊതിഞ്ഞു കെട്ടി. വാതുക്കൽ നാറ്റം വരാതിരിക്കും ഒരു ഭയങ്കര കല്ല് ഉരുട്ടി വെച്ചു. എന്നിട്ട് ഉരുട്ടി വെച്ചവരെല്ലാം കൂടെ കൂടി പറയുവാണ്, ആ വഴിക്കോട്ടെ എന്ത് ചെയ്യണ്ട, പറഞ്ഞേ, ആ പോയാൽ നിൻ്റെ വിടുതലാണെന്നറിയാം.
എവിടെ വെച്ചെന്ന് ചോദിച്ചവൻ അനുശോചനം പറയാൻ വന്നവനല്ല, നിന്റെ വിഷയത്തെ ഒറ്റ വാക്കിൽ പരിഹരിക്കാൻ കഴിയുന്നവനാ. ഇന്ന് പകൽ എത്ര പേര് വിശ്വസിക്കുന്നുണ്ട്, നിന്റെ വിഷയം എത്ര ആഴമുള്ള വിഷയമായാലും ഞാൻ ആത്മാവിൽ പ്രവചിച്ചു പറയാം, എൻ്റെ ദൈവം ഒറ്റ വാക്കിൽ നിന്റെ പ്രശ്നത്തെ ഇന്ന് പകൽക്കാലം ജീവിപ്പിക്കാൻ പോകുകയാ. വിശ്വസിക്കുന്നവന് മാത്രം അക്കാരം ഒന്ന് ചേർത്തടിച്ച് ദൈവത്തെ ആരാധിച്ച് ചലനാത്മകമായ ചില വിടുതലുകൾ ചില കൂടാരങ്ങൾക്കകത്ത് കൈവിട്ടു പോയ പ്രതീക്ഷ മങ്ങിയ ചില വിഷയത്തിന്മേ ദൈവം തരുകയോ. ഓ രക്തത്താലെ ജയം. ഞാന് വെള്ളിയാഴ്ച കുറെ മനുഷ്യരുടെ കാര്യം പറഞ്ഞ കൂട്ടത്തിലെ ഒരു മനുഷ്യന്റെ കാര്യം പറഞ്ഞായിരുന്നു. ദുരാത്മാ അശുദ്ധാത്മാവ് ബാധിച്ച ഒരു മനുഷ്യൻ, അവനെ വിടുവിക്കാൻ യേശു വന്നപ്പോൾ പിശാജ് ചോദിച്ചൊരു ചോദ്യമുണ്ട്. അവനും ആരാധനയുടെ നല്ല റെസ്പെക്റ്റ് എടുത്തോണ്ട് പറഞ്ഞേ, മഹോന്നതനായ ദൈവത്തിൻ്റെ പുത്ര, ഇതിക്കുള്ള ഒരാളെ മാനിച്ച് സംസാരിക്കണോ? സമയത്തിന് മുമ്പേ നീ ഇനി വന്നോ? ഏത് സമയം? ഞാനിവനെ കുഴിച്ചു മൂടാൻ തീരുമാനിച്ചൊരു സമയമുണ്ട്. ഞാൻ ചുമ്മാ തന്നു ഇവൻ്റെ ദേഹത്ത് വലിഞ്ഞു കയറി ഇത്രയും നാൾ ഇരുന്നതല്ല. ഞങ്ങൾ 6000 പേര് ഇവൻ്റെ മണ്ടയ്ക്ക് കയറി ഇരുന്നതേ. ഇവനെ അടക്കുന്ന ഡേറ്റ് കുറിച്ചിട്ടാ, നിങ്ങൾ മിണ്ടുന്നില്ല. ഇവൻ്റെ വീട്ടിൽ ശബമഞ്ചം വെച്ച് സമയാനുസരണം പാടുന്ന ഡേറ്റ് കുറിച്ചിട്ടാ, വലിയ വില അപ്പയാത്രയുടെ ഡേറ്റ് കുറിച്ചിട്ടാ. ആ സമയം ഇന്ന് നടക്കാൻ പോകുകയാ. ആ സമയത്ത് ഞാനത് ചെയ്യുന്നതിന് മുമ്പ് നീ ഇനി വന്നോ? മനസ്സിലാകുന്നുണ്ടോ? നിന്റെ കുടുംബത്തിൻ്റെ വിടുതലിന് വേണ്ടി അവൻ വന്നത് മെറ്റോൻ്റെ സമയത്തിന് മുമ്പ്. ഇന്ന് പകൽ ചിലരുടെ മേൽ പിശാജ് കുറിച്ച സമയം ദൈവം മാറ്റിക്കൊണ്ട് ദൈവത്തിൻ്റെ പ്രവൃത്തി നിന്റെ കൂടാരത്തിൽ വെളിപ്പെടുത്തും. വിശ്വസിക്കുന്നവരെ ആരാധിക്കാവുള്ളൂ. അസാധാരണമായ ധൂ നിന്ന് പകൽ പരിശുദ്ധാത്മാവ് നൽകുകയാ. നിന്നെ നോക്കി, നിന്റെ കുടുംബത്തെ നോക്കി, നിന്റെ തലമുറയെ നോക്കി ദുഷ്ടൻ കുറിച്ചു വച്ച ചില ഡേറ്റുകൾ ചില സൈബുകൾ വിശ്വസിക്കുന്നവര് നന്നായി ദൈവത്തെ ആരാധിക്കട്ടെ. ഹല്ലേലൂയ. യേശു വന്നേന അവന് പിണക്കില്ല, അനുശോചനം പറയേണ്ട സമയത്ത് വന്നിട്ട് വേണപ്പോക്കോ. പക്ഷെ ഞാൻ എൻ്റെ പദ്ധതി നടത്താൻ തീരുമാനിച്ച സമയത്തിന് മുമ്പേ നീ എന്തിനാ വന്നേ? കർത്താവ് പറഞ്ഞു, മിണ്ടിപ്പോകരുത്. ഒരു അല്ലേ പറഞ്ഞേ. ഇന്ന് പകൽക്കാലം ചിലതിനെയൊക്കെ നീ സാഹസിക്കണം. അവൻ പറയുന്നത് കേൾക്കാൻ നിൽക്കരുത്. ആ ദുരാത്മ മണ്ഡലത്തെ യേശു സാഹസിച്ചു, മിണ്ടിപ്പോകരുത്. ഇവനെ വിട്ടുപോകൂ. ഒറ്റ നിമിഷം കൊണ്ട് അവന് വിടുതലായെങ്കിൽ ഇന്ന് പകൽ ചിലരുടെ മേലുള്ള ചില സമയം ദൈവം മാറ്റാൻ പോകുകയാ. നിന്റെ ജീവിതം 23 കൊണ്ട് തീരത്തില്ല, നിന്റെ ജീവിതം 24 കൊണ്ട് തീരത്തില്ല. നിന്റെ സമ്മത്സരങ്ങൾക്ക് ദൈർഘ്യം വരുത്തി, നിന്റെ ആയുസ്സിന് ദൈർഘ്യം വരുത്തി. നിന്റെ തലമുറയുടെ ചില വാക്തത്വങ്ങൾ നിറവേറുന്നത് നിന്റെ കണ്ണുകൊണ്ട് കാണാൻ പോകുകയെന്ന് വിശ്വസിക്കുന്നവർ ഈ പകൽ പ്രത്യാശയുള്ളവരായിട്ട് നോക്കി. ഇത്രയും പോരാട്ടം കഴിച്ചൊരു സാധനം കാലുകെട്ടി കൈകെട്ടി റൂമാല് ചുറ്റി തിരശ്ശീല ചുറ്റി കല്ല് വെച്ചു 4 ദിവസമായി നാറ്റം വെച്ചു എല്ലാം ചെയ്ത ഒരു വിഷയത്തെ കർത്താവിന് ഒറ്റ വാക്ക് മതി. ലാസറേ പുറത്തു വാ. ഒരല്ലേ പറഞ്ഞ്. നമ്മൾ വിചാരിക്കുന്നത് പോലുള്ളതായ കായികാഭ്യാസം ഒന്നും കാണിക്കണ്ട. സ്തോത്രം പറഞ്ഞില്ല. നിന്റെ ബലവും ശക്തി ഒന്നും കർത്താവിന് വേണ്ട. നീ ആ പോയിൻ്റ് ആ സ്ഥലം ഒന്ന് കാണിച്ചാൽ മതി. സ്തോത്രം കേട്ടുകൊണ്ടിരിക്കുന്നവരോട് ഞാൻ പറയുന്നു, ആ സ്ഥലം ഡോക്ടറുടെ സ്കാനിങ് തെളിഞ്ഞില്ല. അതങ്ങ് ഹാർട്ടിനകത്ത് ലിവറിനകത്ത് ലങ്സിൻ്റെ മൂലയ്ക്ക് ആ ഒരു ഉപകരണം കൊണ്ട് തൊടാനൊക്കത്തില്ലാത്തിടത്താണ് വന്നേക്കുന്നത്. നീ വിഷമിക്കണ്ട, ആ സ്ഥലം ഒന്ന് കാണിച്ചാൽ മതി.
ആ ഇന്ന് പകൽ അങ്ങനെ പ്രസംഗിക്കാൻ പോകുകയാ. നിനക്ക് കാണാൻ കഴിയാത്ത, സ്കാനിങ്ങിൽ തെളിയാത്ത, ഡോക്ടർക്ക് തൊടാൻ കഴിയാത്ത, ഓപ്പറേഷൻ തിയേറ്ററിൽ മാറ്റിമറിക്കാത്ത ആ സ്ഥലം നീ ഇപ്പോഴൊന്ന് കാണിച്ചാൽ വിശ്വസിക്കുന്നവരെ ആരാധിക്കാവുള്ളൂ. ആത്മാവ് ശക്തമായി ഇടപെടുകയാ. ഇന്ന് പകൽ അസാധാരണമായ ഒരു വീര്യ പ്രവൃത്തി ലൈവിൽ കേൾക്കുന്നവരുടെ മേൽ ദൈവ പകരുകയാ. വിശ്വസിക്കുന്നവർ ചേർന്ന് ദൈവത്തെ ആരാധിക്കട്ടെ. ഹല്ലേലൂയ. ഒരല്ലേലൂയ പറയണം. ഇവിടുത്തെ ഡോക്ടർക്ക് ഹാർട്ട് ഓപ്പറേഷന് ഒരു ഹാർട്ട് വേണം. ഇവിടുത്തെ ഡയാലിസിസ് ചെയ്യണ രണ്ട് കിഡ്നി വേണം. ചത്തതായിക്കോട്ടെ, പക്ഷെ രണ്ട് കിഡ്നി വേണം. ഹലോ. പക്ഷെ കർത്താവിന് ഉണങ്ങിയ കുറെ അസ്ഥി മതി, മിണ്ടുന്നില്ല. ഈ ഉണങ്ങിക്കിടക്കുന്ന താഴ്വരലെ അസ്ഥി മതി. കിഡ്നി വേണ്ട, ഹാർട്ട് വേണ്ട, ബ്രെയിൻ വേണ്ട, കണ്ണു വേണ്ട, ചെവി വേണ്ട, അസ്ഥി കിട്ടിയാൽ മതി. ഒരൊറ്റ വചനമയക്കുമ്പോൾ അസ്ഥി അസ്ഥിയോട് ചേരും, ഞരമ്പുകൾ അതിന്മേൽ വരും. രക്തയോട്ടം നിലച്ച ചില മേഖലകളിൽ ഞരമ്പുകൾ അതിന്മേൽ വരും. വിശ്വസിക്കുന്നവരെ ആരാധിക്കാവൂ. ദൈവത്തിന്റെ പൈതലേ, താഴ്വരകളുടെ അനുഭവങ്ങൾ, കണ്ണുനീരിന്റെ താഴ്വര, അസ്ഥിയുടെ താഴ്വര ഇന്നവൾ ദൈവം മാറ്റിയിട്ട് നിന്നെ ഒരു സൈന്യത്തെ പോലെ. നിന്റെ സാമ്പത്തിക മേഖല ഒരുണങ്ങിയ അസ്ഥി പോലായോ? നിന്റെ ബിസിനസ് ഒരുണങ്ങിയ അസ്ഥി പോലെയായോ? നിന്റെ തലമുറയുടെ ഭാവി സംബന്ധമായ ചില വിഷയങ്ങൾ ഉണങ്ങിയ അസ്ഥി പോലെയായോ? ഹലോ. നിന്റെ തലമുറയുടെ ജോലി വഴി ഉണങ്ങിയ അസ്ഥി പോലായോ? ഇപ്പൊ ചലനമില്ല, സ്തോത്രമില്ല, ഉണങ്ങിക്കിടക്കുക. പക്ഷേ ദൈവം പറഞ്ഞു, പ്രവാചക, നീ ഇന്ന് പകൽ സ്റ്റേജ് നിൽക്കണ്ട, നീ ആ താഴ്വരലോട്ട് നിറങ്ങിച്ചല്ലേ. അവൻ പറഞ്ഞു, പത്ത് ജീവനുള്ളവരുണ്ടായിട്ട് സ്തോത്രം പറയുന്നില്ല, പിന്നെ ഈ ഉണങ്ങിടത്തോട് ഞാൻ പോയി എന്നെ എടുക്കാനാ? നീ ചെല്ലേ, ഞാൻ നിന്നോട് വചനം പറയും. ഞാൻ പറയുന്ന വചനം നീ പറയുമ്പോൾ ഉണങ്ങിയതിന് ഞാൻ ഷേപ്പ് മാറ്റാൻ പോകയാ. ഇന്ന് മുതൽ ആത്മാവ് പറയുന്നു, നിന്റെ ബിസിനസ്സിൻ്റെ ഷേപ്പ് മാറ്റാൻ പോകയാ. ഓ ഹല്ലേലൂയ. നിന്റെ ജോലിയുടെ ഷേപ്പ് മാറ്റാൻ പോകയാ. ചില മേഖലകളിൽ ഞരമ്പ് വരുന്നത് പോലെ, രക്തഓട്ടമുള്ള ഞരമ്പ് വരുന്നത് പോലെ, ഓ മീതെ മാംസം പൊതിയുന്നത് പോലെ, മീതെ ത്വക്ക് വന്ന് പൊതിയുന്നത് പോലെ. പ്രവാചകൻ നാല് വചനം പറഞ്ഞു. പറഞ്ഞത് ഒരിടത്ത് നിന്നല്ല, ചുറ്റി ചുറ്റി പറഞ്ഞു. സ്തോത്രം പറഞ്ഞ് ചില ഇടങ്ങളിൽ ചുറ്റാൻ പറഞ്ഞാൽ ചുറ്റിക്കോണം. രാത്രി ദൈവം നിന്നോട് പറയാം, വീടിനെ ചുറ്റി വന്ന് പ്രാർത്ഥിക്കാൻ പറഞ്ഞാൽ നീ ഉടനെ ദുരാത്മാവ് വന്ന് സാഹസികല്ലേ, ഇറങ്ങി മുറ്റത്തോടെ നടക്കണം. ഉടനെ പൂച്ച വരും, പാമ്പ് വരും എന്ന് പറഞ്ഞ് പരിക്കകത്ത് പമ്മിയിരിക്കല്ലേ, ഇറങ്ങി ചുറ്റി വന്ന് പ്രാർത്ഥിച്ചേക്കണം. ചുറ്റി പ്രാർത്ഥിക്കേണ്ട വിഷയമാണ്, ചുറ്റി പ്രാർത്ഥിക്കണം. നിന്റെ നന്മയ്ക്കെതിരെ വീടിന് ചുറ്റും വ്യാപരിക്കുന്ന ഒരു പോര് കാണും. നിന്റെ വീട്ടിലോട്ട് ഒരാലോചന വരാതെ, നിന്റെ വീട്ടിലോട്ട് ഒരു നന്മ വെളിപ്പെടാതെ, നിന്റെ ബിസിനസ്സിലോട്ട് ഒരു അനുഗ്രഹം വരാതെ വ്യാപരിച്ച് നിൽക്കുന്ന ചില പോരുണ്ട്. നീ ആരാധിച്ച മുട്ടുമടക്കിയ കാല അവിടെ നിന്ന് ചവിട്ടുമ്പോൾ ആ പോര് കരിഞ്ഞു മാറും. ഒരു സ്തോത്രം പറയണം. അല്ലേലൂയ. പ്രവാചകന് വേണേ പർവ്വതത്തിൻ്റെ മേളിൽ നിന്നുകൊണ്ട് താഴ്വര കിടക്കുന്ന അസ്ഥിയെ എത്തിക്കുട്ടി നോക്കിയിട്ട് വേണേ പറയാം. പക്ഷേ സ്വർഗം പറഞ്ഞു, മോളിൽ നിന്നാലൊക്കെ തന്നെ നീ ഇറങ്ങണം. സ്തോത്രം പറയണം. ചില വിഷയങ്ങൾ പരിഹരിക്കണമെങ്കിൽ നീ അല്പം താഴോട്ടിറങ്ങണം. അല്ലേലൂയ. നീ കൊമ്പത്തെ പുള്ളിയാന്ന് പറഞ്ഞിരുന്ന പ്രശ്നം പരിഹരിക്കത്തില്ല. നീ ഒന്ന് താഴ്വരയിൽ ഇറങ്ങിയാൽ ഇന്ന് പകൽക്കാലം ഉണങ്ങി വരേണ്ട ചില വിഷയങ്ങളുടെ മേൽ ദൈവത്തിൻ്റെ കരം വെളിപ്പെട്ടിട്ട് ഏറ്റെടുക്കുന്നവർ രണ്ട് കരമടിച്ച് ആരാധിക്കണം. ഇന്ന് പകൽക്കാലം ഉണങ്ങിപ്പോയ, വരണ്ടു പോയ, ചലനമറ്റ, രക്തയോട്ടം നിലച്ച, ജീവൻ നഷ്ടപ്പെട്ട ചില മേഖലകളിൽ ഓ ശക്തമായി ദൈവത്തിന്റെ ആത്മാവ് ചിലരോട് ഇടപെടുകയാ. ഏറ്റെടുത്ത് ദൈവത്തെ ആരാധിക്കട്ടെ. ചോദ്യം, ഈ അസ്ഥികൾ ജീവിക്കൂ?
മറ്റൊരു ചോദ്യം. സ്തോത്രം. ഈ ചണ്ടിക്കൂമ്പാരങ്ങളിൽ നിന്ന് കല്ല് ജീവിക്കൂ. വേറൊരു ചോദ്യം, നാറ്റം വെച്ചു. എല്ലാവരും കേൾക്കുന്നുണ്ടോ? സ്വർഗത്തിനൊന്നും വിഷയമല്ല. നീ പറയുന്ന ഒരു കാര്യം സ്വർഗത്തിന് വിഷയമല്ല. സ്തോത്രം പറഞ്ഞേ. നിന്റെ നാവെടുത്ത് ദൈവകൃപയില്ലാത്ത വാക്ക് പറഞ്ഞ് നിന്റെ അഭിഷേകം ചോർത്തിക്കളയാതെ കൃപയുടെ വാക്ക് പറ. സ്വർഗം ആ താഴ്വരയിൽ ഇറങ്ങാൻ പോകയാ. ഇന്ന് പകൽക്കാലം ശക്തമായി സ്വർഗം ഇടപെടുകയാ. സ്വർഗം ആ താഴ്വര, നീ ഇന്ന് പകൽക്കാലം തനിച്ചായിരിക്കുന്ന ആ കണ്ണുനീരിൻ്റെ താഴ്വരകളിൽ എൻ്റെ ദൈവം വെളിപ്പെടുകയാ. യെസ്. ഞാൻ ഒട്ടും ഉറങ്ങിയില്ല കേട്ടോ. ഇന്നലെ രാവിലെ മേപ്ര സഭയിലെ 75 വർഷത്തിൻ്റെ സിൽവർ ജൂബിലിക്ക് രാവിലെ 9 മണിക്ക് അവിടെ ചെന്നു. 10:30 കഴിഞ്ഞപ്പോൾ എലന്തൂർ അച്ചക്കുഞ്ഞിൻ്റെ മോടെ കല്യാണത്തിൽ പങ്കെടുത്തു. അവിടെ നിന്ന് 5.5 മണിക്കൂർ നീണ്ട യാത്ര ചെയ്താണ് ഞാനും സാമ്പുവും കൂടെ ഏലൂര് കളമശ്ശേരിക്കപ്പുറത്ത് ഏലൂര് കൺവെൻഷനിൽ ചെന്നു. ഭയങ്കര ട്രാഫിക്കാണ്. കൺവെൻഷൻ കഴിഞ്ഞ് തൃശ്ശൂർ പ്രിൻ്റ് ചെയ്ത നമ്മുടെ സുവനീർ കളക്ട് ചെയ്യാനായിട്ട് പോയി. അത് കളക്ട് ചെയ്ത് കഴിഞ്ഞും വെച്ച് ഞങ്ങൾ എയർപോർട്ടിൽ വന്ന് റോബിനെ സ്വീകരിക്കാൻ പോയി. റോബിനെ എല്ലാം കേട്ട് ഞങ്ങളോട് വന്നപ്പോൾ 3 മണി കഴിഞ്ഞു. ഒരു 4:30 ആയപ്പോൾ നമ്മുടെ സാലമ്മയുടെ അടുത്തെ ബേബിച്ചൻ, അവരുടെ വീട്ടുപേർ തൈക്കൂട്ടത്തിലെ ബേബിച്ചൻ, സമയം തെറ്റിയായിരിക്കും അദ്ദേഹം വിളിച്ചു. ഞാൻ പെട്ടെന്ന് ഫോണെടുത്തപ്പോൾ കരഞ്ഞുകൊണ്ട് പറഞ്ഞു, ഞാൻ ഭയങ്കര വലിവിനാൽ ശ്വാസം മുട്ടിനാൽ ഭാരപ്പെടുന്നു, എനിക്ക് വേണ്ടി ഒരു വാക്ക് പ്രാർത്ഥിക്കണം. ഞാൻ പറഞ്ഞു, ഞാൻ പ്രാർത്ഥിക്കാം, സഭയെ പറഞ്ഞ് ഞാൻ പ്രാർത്ഥിക്കാം എന്ന് പറഞ്ഞ് രാവിലെ. അപ്പോൾ ഉറങ്ങിയില്ല. പക്ഷേ അല്ലേ, ശുശ്രൂഷയ്ക്ക് നിൽക്കുമ്പോൾ ഈ ക്ഷീണമൊന്നുമില്ല. ശുശ്രൂഷയ്ക്ക് നിൽക്കുമ്പോൾ സ്വർഗം എന്നോട് പറഞ്ഞു, ചില താഴ്വരകളിൽ കിടക്കുന്നതിനെ ദൈവം ഇന്ന് പകൽക്കാലം ഒരു സൈന്യമാക്കുന്നത് പോലെ ചേർന്ന് ദൈവത്തെ സ്തുതിച്ചുകൊണ്ടിരിക്കണം. ഒരു സൈന്യത്തെ പോലെ, യുദ്ധത്തിന് തയ്യാറാകുന്ന ഒരു സൈന്യത്തെ പോലെ നിഗതന്മാരായ ചിലതെ, നിർജീവമായ ചിലതിനെ, ചലനമറ്റ ചിലതിനെ, ഉണങ്ങി വരണ്ടു പോയ ചിലതിനെ ഇന്ന് പകൽക്കാലം ദൈവം ചൈതന്യമുള്ളതാക്കി മാറ്റാൻ പോകയോ? ഓ, വിശ്വസിക്കുന്നവർ ആരാധിച്ചോ, ഇതൊരു വിടുതലിന്റെ പകലാണ്. ഹല്ലേലൂയ, യേശുവിന്റെ നാമത്തിൽ. ഹലോ. യേശു ഇപ്പം ലാസറിനെ ഉയർപ്പിച്ചാൽ എല്ലാവരും കൂടെ പറയും അവന് ബെയുസബേല എന്ന് പറയും, അവന് ദുരാത്മാവുണ്ടെന്ന് പറയും. ഇതൊന്നും യേശു ശ്രദ്ധിക്കത്തില്ല. യേശുവിനെ ഏൽപ്പിച്ച ആ ശുശ്രൂഷ നാഴികയ്ക്കകത്ത് അങ്ങ് ചെയ്തുകൊണ്ടിരിക്കുക. നീ മറ്റൊന്നും ശ്രദ്ധിക്കരുത്. നീ ഇന്ന് പകൽക്കാലം യേശു എന്തോ നിന്ന് പറയുമോ അതങ്ങ് ചെയ്യാൻ തയ്യാറായിക്കോ. ദൈവം ആഴമായ വിടുതല് പകരും. ഞാൻ എൻ്റെ വാക്കുകൾ വേഗം നിർത്താം. നിങ്ങൾ ശ്രദ്ധിച്ചേ, എങ്ങനെ കരയണം? നിങ്ങൾ ആ യോബേലിൻ്റെ പുസ്തകം 2:12 വായിച്ചേ. ഒന്നുകൂടെ വായിച്ചാൽ എന്ന് പറഞ്ഞാൽ ഈ ആണ്ട് അവസാനിക്കുക, ഇനി 4-5 ദിവസമേ ഉള്ളൂ. ഇപ്പോഴെങ്കിലും, പ്രൈസ് ദി ലോർഡ്. ശോധനകൾ പലതും നമ്മുടെ ജീവിതത്തിൽ വന്നാലും നമ്മളതൊക്കെ മറന്നു പോകും. പക്ഷെ സ്വർഗം പറയുന്നു, ഇപ്പോഴെങ്കിലും ഒരു ശകലം പോലും അതിനകത്ത് ബാക്കി വെച്ചേക്കല്ലേ. ആരാധിക്കുവാണേ സഹോദര, പൂർണ്ണ ഹൃദയത്തോടെ ആരാധിച്ചോണം. പ്രാർത്ഥിക്കുകയാണെ പൂർണ്ണ മനസ്സോടെ പ്രാർത്ഥിച്ചോണം. പ്രൈസ് ദി ലോർഡ്. ദൈവം പാതി, ഞാൻ പാതി എന്ന് പറഞ്ഞിരിക്കല്ലേ. ഇപ്പോഴെങ്കിലും പൂർണ്ണ ഹൃദയത്തോടെ, ഉപവാസത്തോടെ, കരച്ചിലോടെ, വിലാപത്തോടുകൂടെ ദൈവത്തിങ്കലേക്ക് തിരുവീൻ. ഇത് പി സി ചെറിയാമ്പാസ് പറയല്ല, ദൈവത്തിൻ്റെ അരുളപ്പാടാ. എൻ്റെ പൊന്നുകുഞ്ഞെ, നീ ദൈവത്തിങ്കിലേക്ക് തിരി. പ്രൈസ് ദി ലോർഡ്. നിൻ്റെ പ്രത്യാശ നഷ്ടപ്പെടുത്താൻ, നിൻ്റെ സിയോൻ യാത്ര മുടക്കാൻ
നിന്റെ വാക്തത്വം ശിഥിലമാക്കാൻ, നിന്റെ നന്മയ്ക്കെതിരെ നിൽക്കാൻ അവിടെ ഇവിടെയൊക്കെ കൃപ പോയി എന്തെങ്കിലും പറയുമ്പോൾ നീ പുറകെ പോകരുത്. നീ ഇന്ന് പകൽക്കാലം ഇപ്പോഴെങ്കിലും ദൈവത്തിങ്കലേക്ക് തിരിഞ്ഞോണം. സന്തോഷമുണ്ട്, സ്തോത്രം പറഞ്ഞേ. ആരിലേക്ക് തിരിയണം പറഞ്ഞേ. ഈ 23-ാം തീയതി പകൽ നീ തീരുമാനമെടുക്കോ, ഞാൻ ദൈവത്തിങ്കലേക്ക് തിരിയാൻ പോകയാ. ദൈവത്തെങ്കിലേക്ക് തിരിയുന്നവന് വിഷയത്തിന് മറുപടിയുണ്ട്. ഹാഗാർ ആദി കരഞ്ഞത് തോട്ടം കിട്ടാനുള്ള നിലനിൽപ്പിനാ. എന്താ നിലനിൽപ്പ്? വീട്ടിൽ വിളിച്ചു കയറ്റി ജോലി കൊടുത്ത് ശമ്പളം കൊടുത്ത് അമ്മാമ്മ തന്നെ ഇറക്കി വിട്ടോള് വഴിയിൽ പോയി ഇങ്ങനെ നിൽക്കുക, എങ്ങോട്ട് പോകണമെന്നറിയത്തില്ല. അവിടെ സ്വന്തം നാടിതല്ല, അവിടെ മിശ്രമിന് വന്ന് കയറിയ ദാസിയ. തിരിച്ച് മിശ്രം ഇപ്പം മണ്ടിക്കൂടിക്ക് പൈസ ഇല്ല. അപ്പോൾ തമ്പുരാൻ നേരിട്ടിറങ്ങി പറഞ്ഞു, നീ വീട്ടിൽ പോയി അടങ്ങിയിരിക്കുക. അപ്പം അവിടെ ചോദിച്ചു, എന്നെ കാണുന്നവൻ ഇവിടെയും കണ്ടു? ഒരു സ്തോത്രം പറഞ്ഞേ. ഓ, നിങ്ങൾ സ്തോത്രം പറഞ്ഞില്ല. അയ്യോ, നിന്നെ കാണുന്നവൻ സ്തോത്രം പറയണം. നീ അബ്രഹാമിൻ്റെ വീട്ടിൽ ആയിരുന്നപ്പോൾ അവൻ നിന്നെ കണ്ടു. നിന്നെ വീട്ടിൽ നിറക്കി വിട്ടപ്പോൾ അവൻ നിന്നെ കണ്ടു. നീ ആശ്രയമില്ലാതെ മരുഭൂമിയിൽ ഉഴഞ്ഞു നടന്നപ്പോൾ അവൻ നിന്നെ കണ്ടു. അവൾ പറയുകയാണ്, എന്നെ കാണുന്നവൻ്റെ കണ്ണ് ഇവിടെയും എന്നെ കണ്ടോ? നിന്റെ പ്രതിസന്ധിയിൽ നിന്നെ കാണുന്ന ദൈവത്തിൻ്റെ ഒരു കണ്ണുണ്ട്. എത്ര പേര് ഈ പകൽ വിശ്വസിക്കാൻ തയ്യാറുണ്ട്? നിന്നെ അനുഭവിക്കുന്ന ഭാരം, അനുഭവിക്കുന്ന വേദന, അനുഭവിക്കുന്ന ഹൃദയം തകർന്ന ദൈവത്തിൻ്റെ പൈതലെ, നിന്നെ കാണുന്ന ദൈവത്തിൻ്റെ കണ്ണുണ്ട്. പക്ഷെ രണ്ടാമത്തെ കരച്ചില് ആശ്രയം നഷ്ടപ്പെടണം, നിലനിൽപ്പിൻ്റെ കരച്ചിലാ. 5 സെക്കൻഡ് കഴിഞ്ഞാൽ കൊച്ചൻ ചാകും, കൊച്ചൻ്റെ ശവം അടക്കും മുമ്പേ തള്ളചാകും. രണ്ടും ചത്ത മരുഭൂമിയിൽ ആ ചുറ്റിപ്പറക്കുന്ന കഴുകന് ശവം കൊത്തിക്കൊണ്ട് പോകും. ആ കരച്ചിൽ നിലനിൽപ്പിൻ്റെ കരച്ചിലാ. അവിടെ വീട്ടിൽ പോയി അടങ്ങിയിരിക്കാൻ പറഞ്ഞില്ല, അവിടെ ഉറവ തുറന്നു. സ്തോത്രം പറഞ്ഞില്ല. കരച്ചിലിൻ്റെ രീതി മാറുന്നതനുസരിച്ച് വിഷയത്തിന് മറുപടി വേറെയാ. സന്തോഷത്തോടെ സ്തോത്രം പറയാമോ? ആശ്രയം നഷ്ടപ്പെട്ടാണ് ദൈവം ഇറങ്ങി തിരിച്ച് നിന്നെ ആശ്രയത്തിൽ കൊണ്ടാക്കും. അതല്ല, മരണമാണ് മുമ്പിലെങ്കിൽ നിനക്ക് വേണ്ടി അന്നേരം ഉറവയാ. എന്നേരം തിയോളജി പറഞ്ഞിട്ട് കാര്യമില്ല. എന്നേരം തിയോളജി അല്ല ദൈവം പറഞ്ഞത്. അവിടെ കൺമുമ്പിൽ ഒരു ഉറവ തുറന്നെങ്കിൽ ഇന്ന് പകൽ ആത്മാ പറയുന്നു, സാധ്യതയില്ലാത്ത ചില മേഖലകളിൽ കരയുന്നവന് വേണ്ടി ഒരു ഉറവ ദൈവം തുറക്കുകയാ. ദൈവമക്കളെ, പേര് വിളിച്ച് ഞാൻ ദൂത് പറയുന്നില്ലെങ്കിലും ഇന്ന് പകൽ അടഞ്ഞു പോയ ചില ഉറവകൾ, വറ്റിപ്പോയ ചില സ്രോതസ്സുകൾ നീ പ്രാർത്ഥനയിൽ കണ്ണടച്ചു തുറക്കുമ്പോൾ നിന്റെ കൺമുമ്പിൽ ദൈവം തുറക്കാൻ പോകയാ. അല്ലേലൂയ്യ. വിശ്വസിക്കുന്നവർ മാത്രം മനുഷ്യൻ തന്ന തുരുത്തി വറ്റും, മനുഷ്യൻ തന്ന അപ്പം തീരും. പക്ഷെ വറ്റാത്ത ഒരു ഉറവ നിനക്കും തലമുറയ്ക്കും വേണ്ടി ഇന്ന് പകൽ ദൈവം തുറക്കുമെന്ന് വിശ്വസിക്കുന്നവർ. അപ്പൊ കരച്ചിൽ രണ്ട് ഇല്ല, ഒന്ന് ആശ്രയത്തിന് വേണ്ടിയുള്ള കരച്ചിൽ, രണ്ട് ഇന്ന് പകൽ നിലനിൽപ്പിന് വേണ്ടി കരയാൻ തയ്യാറുണ്ട്. മറ്റൊന്നും വേണ്ട. അപ്പ കാഹളം ധ്വനിക്കുന്നത് വരെ ജീവിക്കാൻ അനുവദിക്കുകയാണെങ്കിൽ ഈ കൃപയിൽ നിലനിൽക്കാൻ, ഹലോ, ഈ വിശ്വാസത്തിൽ നിലനിൽക്കാൻ. സ്തോത്രം പറഞ്ഞാട്ട്. ഇന്ന് പകൽ എത്ര പേര് പ്രാർത്ഥിക്കർത്താവ്, വിശ്വാസത്തിൽ നിലനിൽക്കാൻ, ദൈവകൃപയിൽ നിലനിൽക്കാൻ, പ്രാർത്ഥനാ ജീവിതത്തിൽ നിലനിൽക്കാൻ, ഓ വചനധ്യാനത്തിൽ നിലനിൽപ്പാൻ, ശുശ്രൂഷയിൽ നിലനിൽപ്പാൻ. ഓ റബ ശന്ദര റൗഷസ്. കേരളം കണ്ട തീപ്പൊരി പ്രസംഗരെന്ന് പറയാവുന്ന അഗ്നിനാവുള്ള ബഹുമാനായ കെ സി യോൺ സാറിനെയും ബഹുമാനായ റവറൻ്റ് എം കുഞ്ഞപ്പി പാസ്റ്ററേയും ബഹുമാനായ കാനമച്ചനെ ഇന്നലെ ഞാൻ കണ്ടു. ഹോളിൻ്റെ പുറകിൽ നിന്ന് സ്റ്റേജ് വരെ വരാൻ നമ്മുടെ ബഹുമാനായ കുഞ്ഞപ്പി പാസ്റ്റർ രണ്ടുപേരുടെ സഹായത്തോടെ ഒരു 15 മിനിറ്റ് എടുത്തുക. ഞാനിവിടെ കൂടിയാണ് താങ്ങി സ്റ്റേജ് കയറ്റി കസാറെ ഇരുത്തി. കെ സി യോൺ പാസ്റ്ററെ 3 പേര് കൂടി പിടിച്ചാണ് സ്റ്റേജിലൊന്ന് കയറ്റിയത്.
സ്തോത്രം. കാനമച്ചന് യാത്ര ചെയ്യാൻ വയ്യാതെ കട്ടിലിരിക്കുകയാണ്. ഒരു കാലത്ത് തീപ്പൊരി പ്രസംഗകരാണ്. അവരുടെ പ്രസംഗം കേൾക്കാൻ വേണ്ടി ദൂരങ്ങളിൽ നിന്ന് ആളുകൾ യാത്ര ചെയ്ത് വരുമായിരുന്നു. പക്ഷേ ഇന്ന് വയ്യ. നാളെ ഞാനും നീയും ആ ലെവലിലാകും. ഹലോ, ഇപ്പം ധൈര്യത്തോടെ പ്രസംഗിക്കുന്ന ഞാനും നാളെ നിങ്ങൾ നാല് പേര് താങ്ങിയാലേ ചിലപ്പോൾ ഈ ഹോളി കയറി വരത്തുള്ളൂ. പക്ഷെ ഇപ്പം നിനക്കൊരു സ്തോത്രം പറയാൻ ആരോഗ്യമുണ്ട്. ഇപ്പം നിനക്കൊന്ന് സ്തുതിക്കാനുള്ള ബലമുണ്ട്. അപ്പം നീ ഇന്ന് പകൽ പ്രാർത്ഥിക്കേണ്ടത് പുതിയൊരു വിസ കിട്ടാനല്ല, RN പാസ്സാകാനല്ല, അല്ലെങ്കിൽ സാലറി കൂട്ടാനല്ല, ഇൻക്രിമെൻറ്റ് കിട്ടാനല്ല, നിലനിൽപ്പിന് പ്രാർത്ഥിക്കണം. എത്ര പേര് തയ്യാറുണ്ട്? അല്ലെങ്കിൽ കർത്താവേ, ഈ കൃപയിൽ തന്നെ അവസാനം വരെ നിൽക്കാൻ, ഒരു കൃപ തരണ നിലനിൽപ്പിന് വേണ്ടി പ്രാർത്ഥിക്കാൻ. അങ്ങനെ തന്നെ നിങ്ങളോട് പറയാൻ ദൈവം പറയുന്നു, ഞാൻ ഉൾപ്പെടെ ഇന്ന് പകൽ ഒരു നിലനിൽപ്പിന് വേണ്ടി പ്രാർത്ഥിക്കണം. ഉറവ തുറന്നേച്ചാ കർത്താവ് ചോദിച്ചേക്ക്, ആകാറേ നീ ഇതിനെ കരയെന്നെ, കണ്ണു തുറന്ന് നോക്ക്. ഉറവ തുറന്നെന്ന് പറഞ്ഞില്ല. നീ എന്ത് ചെയ്താൽ മതി? നിലനിൽപ്പില്ലെന്ന് പറഞ്ഞ് കരയുന്നിടത്ത് കണ്ണും തുറന്നാൽ മതി. ഞാൻ തേണ്ട വിടുതൽ ഒരുക്കി വെച്ചേക്കുക. ഇന്ന് പകൽ വിശ്വസിക്കാമോ, ഈ യോഗം കഴിഞ്ഞ് പോകുമ്പോൾ നിന്റെ കൺമുമ്പിൽ ചില വിടുതൽ, ദൈവം തുറന്ന ഉറവ പോലെ, ആർക്കും കോരി പറ്റിക്കാൻ കഴിയാത്ത ഉറവ പോലെ ചില വിടുതൽ നിന്റെ കൂടാരത്തിൽ ദൈവം നിനക്ക് വേണ്ടി ഒരുക്കുമെന്ന്, നിന്റെ തലമുറയ്ക്ക് വേണ്ടി ഒരുക്കുമെന്ന് വിശ്വസിക്കുന്നവരുണ്ടെങ്കിൽ അവർ മൗനമായിരിക്കാതെ അല്പനിമിഷങ്ങൾ ഒരുമിച്ച് ഒരു സൈന്യം മുഴുവൻ ഇസ്കിയാവിൻ്റെ കാലത്ത് പ്രാണരക്ഷയ്ക്ക് വേണ്ടി കരയുകയാണ്. അവരുടെ പ്രശ്നം കുടിക്കാൻ വെള്ളമില്ല, കാർമേഘത്തിൻ്റെ ഒരു കണിക പോലും കാണാനില്ല, അടുത്ത മാസങ്ങളിൽ മഴ പെയ്യുമെന്ന പ്രതീക്ഷയില്ല, ചുട്ടുവരണ്ട മരുഭൂമി, മൃഗങ്ങളിപ്പോൾ ചാകും, യുദ്ധത്തിന് വന്ന സൈന്യം ഇപ്പോൾ ചാകും. അവരാ മരുഭൂമിയിൽ ഒറ്റ നിലവിളി. തമ്പുരാൻ പറഞ്ഞു, കുഴികളെ വെട്ടിക്കോ, അനേക കുഴി വെട്ടിക്കും. ഒന്ന് വായിച്ചേ, യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു, നീ വന്നിരിക്കുന്ന കണ്ണുനീരിന്റെ താഴ്വര, മരണത്തിന്റെ താഴ്വര, നിലവിളിയുടെ താഴ്വര, ഉണങ്ങിയ അസ്ഥികളുടെ താഴ്വര, വരണ്ട ജീവിതത്തിന് താഴ്വര, ഈ താഴ്വരയെ കണ്ട് പകച്ചു നിൽക്കൽ. ഈ താഴ്വരയിൽ നീ ദൈവശബ്ദം കേട്ടിട്ട് അനേക കുഴികളെ വെട്ടുവീൻ. അപ്പൊ നിന്റെ ബുദ്ധി പറയാണ്, മഴയില്ല, കാറ്റില്ല, പിന്നെ കുഴി വെട്ടിയിട്ട് ഞങ്ങൾ എന്നെ എടുക്കാൻ, ഇപ്പൊ തന്നെ ക്ഷീണിച്ചു, ഇനി കുഴിയും കൂടെ വെട്ടി ക്ഷീണിക്കണോ എന്ന് പറഞ്ഞ് ചോദ്യം ചെയ്യൽ. നീ അങ്ങ് അനുസരിച്ചോണം, ദൈവം പറയുന്ന അനുസരിച്ചോണം. ഇവരാരോഗ്യം ക്ഷയിച്ചു നിൽക്കുക, എല്ലാവരും തളർന്നിരിക്കുക, വെള്ളം കുടിക്കാതിരിക്കുകയല്ലേ. പക്ഷെ അവർ കുഴി വെട്ടി, കുഴി വെട്ടിയിട്ട് ഇടിവെട്ടിയില്ല, മഴ പെയ്തില്ല, കാറ്റ് വന്നില്ല. പക്ഷെ അവർ നോക്കി നിൽക്കുമ്പോൾ എതിരായൊരു മണ്ഡലത്തിൽ നിന്ന് വെള്ളം ഇങ്ങനെ ഒഴുകി വരുന്നൊരു സ്തോത്രം പറഞ്ഞേ. ഇന്ന് പകൽക്കാലം വാക്ക് കേട്ട് കുഴിച്ചവൻ്റെ താഴ്വരയിലെ കുഴികളെ നിറയ്ക്കാൻ പ്രതീക്ഷിക്കാത്ത മണ്ഡലത്തിൽ നിന്ന് ഒരു വെള്ളം ഒഴുകി വന്നതുപോലെ വിശ്വസിക്കുന്നവർ മാത്രം ഇന്ന് രാവിലെ ദൈവത്തെ ആരാധിക്കണം. അസാധാരണമായ ഒരു ദൈവ കൃപ അവിടെ വ്യാപരിച്ചു. പിന്നെ ദൈവത്തിന്റെ വിടുതലിന്റെ ഒരു ഗുണം കൂടെ ഞാൻ പറയാം. ഇത് ദൈവമക്കൾ കുടിച്ചു ബലപ്പെടുമെന്നറിഞ്ഞാൽ ശത്രു വന്ന് ഇതെല്ലാം അവനെ മൂടും. കാരണം അബ്രഹാമിന്റെ കാലം മുതൽ ഇവന്റെ പണി എന്തുവാ? മൂടുക. ഇസഹാക്കിന്റെ കാലത്ത് ഇവന്റെ പണി എന്തുവാ? മൂടുക. യാക്കോബിൻ്റെ കാലത്ത് ഇവൻ്റെ പണി എന്തുവാ? അപ്പം ഈ മൂടുന്നവൻ കുഴിച്ച കുഴി വന്ന ഉറവ മൂടുമെന്നറിയാവുന്ന കൊണ്ട് തമ്പുരാൻ ആ സൂര്യൻ്റെ കിരണങ്ങളെ ഒന്ന് ചുമപ്പിച്ചു. ഇതൊരു ചുമന്ന നിലത്തൂടെ ഈ വെള്ളം ഒഴുകി വന്നു. ഒഴുകി വന്ന വെള്ളത്തിലോട്ട് സൂര്യൻ്റെ ചുമന്ന കിരണം കൂടെ അടിച്ചപ്പെടുന്നത് രക്തം പോലായി. അപ്പോൾ ശത്രു നോക്കിയപ്പോൾ രക്തം ഒഴുകി വരുന്നു. ദൈവമക്കൾ നോക്കിയപ്പോൾ വെള്ളം ഒഴുകി വരുന്നു. നിനക്ക് തരുന്ന നന്മ ശത്രുവിന് കൺഫ്യൂഷൻ വരുത്തി. ഹലോ, വന്നത് വെള്ളം തന്നെയാണ്, പക്ഷെ ശത്രു കണ്ടപ്പോൾ എന്താ കണ്ടേ? രക്തമായിരുന്നു. എല്ലാവരും എൻ്റെ കൂടെ ഉണ്ടോ? നിന്റെ പ്രതിയോഗിക്ക് കൺഫ്യൂഷൻ വരുത്തി, തെറ്റിദ്ധാരണ വരുത്തി നിന്റെ വിടുതൽ ഒരുക്കുന്നൊരു ദൈവമുണ്ട്. ഇന്ന് പകൽ കരയാൻ ആരോടൊക്കെയോ ശക്തമായി ഇടപെടുകയാ. നീ കരയാൻ തയ്യാറാണോ? നീ പ്രാർത്ഥിക്കാൻ തയ്യാറാണോ? നിന്റെ പ്രതിയോഗിക്ക് കൺഫ്യൂഷൻ വരുത്തിയിട്ട് നിന്റെ കുഴികളിൽ വെള്ളം നിറയ്ക്കാൻ
ഓ ഹല്ലേലൂയ. ഇതൊക്കെ ആരാ നമ്മളോട് പറയുന്നതെന്ന് അറിയാമോ? അലറിക്കരഞ്ഞുകൊണ്ട് സ്വന്തം തോളിലോട്ട് തല ചായച്ച് എല്ലാം നിവർത്തിയായി എന്ന് പറഞ്ഞവനാ നിന്നോട് പറയുന്നത്. കരഞ്ഞു, ഞാൻ കൂടെയുണ്ട്. ഇന്ന് രാവിലെ ഒന്ന് വിശ്വസിച്ചേ. ഹല്ലേലൂയ. എല്ലാം നിവർത്തിയായി, ഫിനിഷ് എന്ന് പറഞ്ഞ് അലറിക്കരഞ്ഞപ്പോൾ ആ കരച്ചിലിൻ്റെ ശക്തി, ജോസഫിൻ്റെ കരച്ചിലിന് മിസ്രയേമി കേൾപ്പിക്കാൻ കഴിയും. ജോസഫിൻ്റെ കരച്ചിലിന് പറവോൻ്റെ കൊട്ടാരത്തെ ചലിപ്പിക്കാൻ കഴിയും. പക്ഷെ യേശുവിൻ്റെ കരച്ചിൽ, നിങ്ങൾ ശ്രദ്ധിച്ചു കേൾക്കണം, കല്ലറകൾ തുറന്നു, പാറകൾ പിളർന്നു, മരിച്ച വിശുദ്ധന്മാരുടെ ബോഡി ജീവൻ പ്രാപിച്ച് പുറത്തു വന്നു, ഒരു വലിയ ഭൂകമ്പമുണ്ടായി, സൂര്യൻ ഇരുണ്ടു, ചന്ദ്രൻ കറുത്തു, തിരശീല മുകൾ തൊട്ട് താഴെ വരെ കീറി. യേശുവിൻ്റെ കരച്ചിൽ പറവോൻ്റെ കൊട്ടാരത്തിൽ കേട്ടെന്നല്ല, യേശുവിൻ്റെ കരച്ചിൽ ദിഗന്ധങ്ങളെ കീറി മുറിച്ചെങ്കിൽ ഇന്ന് പകൽക്കാലം അന്തരീക്ഷ മണ്ഡലങ്ങളിൽ നിന്റെ ആരാധനയ്ക്കെതിരെ വ്യാപരിക്കുന്ന പൈശാചിക മേഖലകളുടെ മേൽ ജയം തരാൻ കഴിയുന്ന ഒരുവന്റെ നിലവിളി ഇവിടെ ഉണ്ട്. വിശ്വസിക്കുന്നവർ കരമടിച്ച് ദൈവം ആരാധിക്കട്ടെ. ഓ യെസ്, യെസ്, എല്ലാവരും ആരാധിക്കട്ടെ. ഓ, ഇന്ന് പകൽക്കാല സൂര്യൻ ഇരുളാകുന്ന, ചന്ദ്രൻ കരിമ്പട പോലെ കറക്കുന്ന, ഭൂകമ്പങ്ങൾ ഉണ്ടാകുന്ന ഒരു ദൈവ പ്രവൃത്തി. ഹലോ, അന്യാരാധന ശക്തികൾ മുഴുവൻ വഴികളും അടച്ച്, മുഴുവൻ വഴികളും നിരന്നൊഴുകുമ്പോൾ, സ്തോത്രം, അവരുടെ മന്ത്രോച്ചാരണങ്ങളും ശരണം വിളികളും റോട്ടിൽ ഉയരുമ്പോൾ, നിനക്ക് വിരോധമായി നിൽക്കുന്ന ചില സൂര്യന്മാർ, ചില ചന്ദ്രന്മാർ അടച്ചു വച്ച ചില കല്ലറകൾ യേശുവിൻ്റെ കരച്ചിൽ തുറന്നെങ്കിൽ ആരും മൗനമായിരിക്കരുത്. ആരാധിക്കാതിരിക്കാൻ വന്നവൻ ആരാധിക്കണ്ട, ആരാധിക്കാൻ വന്നവനെല്ലാം ഇന്ന് പകൽ ആരാധിക്കണം. ചില മേഖലകൾ ഇന്ന് പകൽ യേശുവിൻ്റെ കരച്ചിലിൻ്റെ ശക്തി വ്യാപരിക്കുകയാ ഒരു ഭൂകമ്പം പോലെ. ഓ ജയം, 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 ജയം. ഹല്ലേലൂയ. വിശുദ്ധന്മാരുടെ കല്ലറകളിൽ മണ്ണ് വാരിയിട്ട് പെട്ടിയടച്ച്, പെട്ടി ഒന്നുകൂടെ കെട്ടി, ഇറക്കുന്ന ഉടനെ അങ്ങോട്ടും ഇങ്ങോട്ടും മണ്ടയെ പണ്ട പോകാതിരിക്കാൻ പെട്ടി കെട്ടി, മണ്ടയ്ക്ക് വെച്ച സ്ലാബ് അടച്ച്, നാട്ടുകാർ വന്ന് വേറെ ബോഡി കൊണ്ട് വെക്കാതിരിക്കാൻ അതിനെ മണ്ടയ്ക്ക് ചങ്ങലയിട്ട് താഴും പൂട്ടിയതാ. പക്ഷേ യേശുവിൻ്റെ കരച്ചിൽ കല്ലറകൾ തുറന്നു. സ്തോത്രമേ പകൽ പറയണം എന്ന് പറഞ്ഞ ചങ്ങലയിട്ട് പൂട്ടിയവൻ പറഞ്ഞു, ഇനി ആയുസിൽ ഇത് തുറക്കരുത്. സ്വർഗം പറഞ്ഞു, നിവർത്തിയായടാ, അവനെതിരെ നീ കെട്ടിയ കെട്ടുകളെ അഴിക്കാൻ എല്ലാം നിവർത്തിയായെന്ന് പറഞ്ഞപ്പോൾ, ഓ, വിശ്വസിക്കുന്നവർക്കായി ദൈവത്തെ സ്തുതിക്കുകയാ. ഇന്ന് വലിയ ആഴമായ ദൂത് എത്ര പേരെടുക്കാൻ തയ്യാറുണ്ട്? നിനക്ക് അന്ത്യം കുറിച്ച മേഖലകളിൽ ഇന്ന് മകൾ ദൈവത്തിൻ്റെ ശാശ്വത ഭുജങ്ങളുടെ ശക്തി. എൻ്റെ കുഞ്ഞേ, ഈ ദൂതിന് നീ പുറംതിരിഞ്ഞിരിക്കല്ലേ. ഈ ദൂത് കേൾക്കുമ്പോൾ നീ പുറപുറത്തോണ്ടിരിക്കരുത്. ഈ ദൂത് കേൾക്കുമ്പോൾ നീ കൈയടിക്കാതിരിക്കരുത്. നിന്നെ ആ പരുവത്തിലാക്കിയത് പിശാച. ഈ ദൂതിന് പകരം ആ കെട്ടഴിക്കാനായിട്ട നിനക്ക് സത്യ ദൈവത്തെ യഥാർത്ഥമായി ആരാധിക്കാൻ കഴിയാതെ നിന്നെ ഒരു പിറുപിറുപ്പിക്കൊണ്ട് ആക്കിയ മേഖലകളുടെ മേൽ ഇന്ന് പകരം ആത്മാവിൻ്റെ കരുത്തുള്ള കരം. ഓ ജീവാരൗഷസ്.
ഓ കുഞ്ഞുങ്ങളൊക്കെ ദൈവത്തെ ആരാധിച്ചേ യവനക്കാർ ദൈവത്തെ ആരാധിക്കേ ലൈബിലുള്ള പ്രിയപ്പെട്ടവർ ദൈവത്തെ ആരാധിക്കട്ടെ അടുത്തൊരു വാക്യമാണ് ഞാൻ വായിപ്പിക്കുന്നില്ല ഉയർത്തെഴുന്നേറ്റവര് പലയിടത്തും പലർക്കും പ്രത്യക്ഷമായി ഒരു സ്തോത്രം പറയണം എന്ന് പറഞ്ഞാൽ പൊങ്ങി വരത്തില്ലെന്ന് പറഞ്ഞ് കല്ല് വെച്ചവൻ്റെ ഒക്കെ വീട്ടിൽ അടക്കപ്പെട്ടവൻ വിശുദ്ധ നഗരത്തിൽ ഒന്ന് വായിച്ചേര് ഒരു സ്തോത്രം പറയണം സെലക്റ്റഡ് ആളുകൾക്കാ എന്ന് പറഞ്ഞാൽ ഈ ലാസ്റ്റിൽ അതുവരെ സഹകരിച്ചില്ല ലാസ്റ്റിൽ ഈ മണ്ണ് വാരിയിടാൻ വേണ്ടി ഉപദേശത്തിൽ കഴിഞ്ഞ് മണ്ണ് പിടിച്ചു പറിക്കുന്ന കുറച്ച് പേര് നിങ്ങൾ കണ്ടിട്ടുണ്ടോ ആ ഉണ്ട് സ്തോത്രം അവരെ വായി പറഞ്ഞോണ്ട് പറഞ്ഞു നിൻ്റെ വായി ഞാൻ മണ്ണിടുവാന്ന് പറഞ്ഞായിട്ടേ അപ്പോൾ കർത്താവ് പറഞ്ഞു സഭാ ഹോളിൽ പോകണ്ട എല്ലാവർക്കും പ്രത്യക്ഷനാകണ്ട പക്ഷേ ആ മൂടിയന്മാരുണ്ടല്ലോ ഹലോ സ്തോത്രം പറയണം നിന്നെ ഇനി ഒരിക്കലും ജീവിക്കാതെ മൂടിയ കുറച്ച് പേരില്ലേ മനസ്സിലായില്ല അവനൊക്കെ നീ ഒന്ന് പ്രത്യക്ഷപ്പെട്ടേക്കണം എടാ കർത്താവ് എനിക്ക് വേണ്ടി മരിച്ചുകൊണ്ട് ഇന്ന് പകൽ ഞാൻ ലൈവായി നിൽക്കുക സ്തോത്രം പറയണം നിന്നെ നിന്ദിച്ചവരുടെ മുമ്പിൽ നീ പ്രത്യക്ഷപ്പെടുന്നത് പോലെ ഒരു ദൈവപ്രവൃത്തി വെളിപ്പെടുത്തുമെന്ന് ഇന്ന് പകൽ ദൈവം പ്രവചിച്ച് പറയുകയാ ഏറ്റെടുക്കുന്നവർ മാത്രം ദൈവത്തെ സ്തുതിച്ച് ആരാധിക്കട്ടെ വിശുദ്ധ നഗരത്തിൽ അവർ പ്രത്യക്ഷപ്പെട്ടതുപോലെ ഇന്ന് പകൽ പലരും പ്രത്യക്ഷപ്പെടാൻ പോകയാ ഹോ രക്തം ജയം പ്രൈസ് ദി ലോർഡ് കരഞ്ഞ് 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 കണ്ണ് കുഴിഞ്ഞൊരു മനുഷ്യൻ അങ്ങനല്ലയോ എഴുതിയേക്കുന്നത് ദുഃഖം കൊണ്ട് എൻ്റെ കണ്ണ് കുഴിഞ്ഞിരിക്കുന്നു കണ്ണ് കുഴിഞ്ഞിരിക്കുന്ന മനുഷ്യൻ നോക്കി നിൽക്കുമ്പോൾ ചെവിയിലൊരു ശബ്ദം ഒരു രഥത്തിൻ്റെ ചക്രം ഇങ്ങനെ കറങ്ങുന്നു കുതിരയുടെ കുളമ്പടിങ്ങനെ ഉണ്ടപ്പെന്ന് കേൾക്കുന്നു ഇതെന്നാന്നറിയാൻ നോക്കിയപ്പോൾ യോസഫ് പയച്ച രഥമാ ഒരു സ്തോത്രം പറഞ്ഞേ അല്ലേലൂയ കാട്ടുമൃഗങ്ങൾ കടിച്ചു കീറി കൊന്നുകളഞ്ഞെന്ന് പറഞ്ഞവൻ്റെ രഥം അങ്ങ് ദൂരെ എന്ന് വരുന്നത് കേട്ടപ്പോൾ അകത്ത് ചൈതന്യം വന്നതുപോലെ ഇന്ന് രാവിലെ കരഞ്ഞ് കരഞ്ഞ് കണ്ണ് കുഴിഞ്ഞവരോട് ദൈവം ദൂത് പറയുന്നു നിനക്ക് ചൈതന്യം വരുന്ന ഒരു മറുപടി നിന്റെ കൺമുമ്പിലേക്ക് രഥം ഉരുണ്ടു വരുന്നത് പോലെ ഏറ്റെടുത്ത് ദൈവത്തെ ആരാധിക്കട്ടെ ഒരു രഥം ഉരുണ്ടു വരുന്നത് പോലെ ഓ ഓ ഓ പോരാ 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 ഇന്ന് പകൽ കാലം ഹല്ലേലൂയ കരഞ്ഞ് കലങ്ങിയ കുഴിഞ്ഞ കണ്ണുള്ള യാക്കോബിനും മിസ്രൈമിന്ന രഥം വന്നേ പക്ഷേ ഈസബേലിൻ്റെ വെല്ലുവിളിക്ക് മുമ്പിൽ ഞാനൊരുത്തം മാത്രമേ ഉള്ളൂ ഞാൻ എല്ലാവരെക്കാട്ടിലും അത്ര നല്ല ഒന്നുമല്ല എന്നെ അങ്ങ് കൊന്നേരെന്ന് പറഞ്ഞ് കിടക്കുന്ന മനുഷ്യൻ കരഞ്ഞ് കരഞ്ഞ് കണ്ണു കുഴിഞ്ഞ് കിടക്കുമ്പോൾ അവനിറങ്ങി വന്നത് മുകളിലത്തെ രഥമാ അഗ്നിമയ രഥങ്ങളും അഗ്നി അശ്വങ്ങളും ഒരു ചുഴലിക്കാറ്റിലോടെ ഇറങ്ങി വന്നിട്ട് കരഞ്ഞ് കണ്ണുകുഴിഞ്ഞവനെ രഥത്തിൽ കയറ്റി ഉയരങ്ങളിൽ കൊണ്ടുപോയെങ്കിൽ ഇന്ന് മകൻ ആത്മാവ് ശക്തമായി പ്രവചിക്കുന്നു നിന്റെ താഴ്വരയുടെ അനുഭവങ്ങൾ മാറ്റിയിട്ട് ഒരു രഥം ഇന്ന് മകൾ നിനക്ക് വേണ്ടി പുറപ്പെട്ടു വരികയോ ഓ ധുടപാരപനാരകനാരകനാരൗഷേ ഹല്ലേലൂയാ ഹല്ലേലൂയാ അഗ്നിമയ രഥങ്ങൾ ഇറങ്ങട്ടെ അഗ്നി അശ്വങ്ങൾ ഇറങ്ങട്ടെ ഇന്ന് പകൽക്കാലത്തിന് ആഴമായ ചുഴലിക്കാറ്റിൻ്റെ അനുഭവങ്ങൾ നഷ്ടപ്പെട്ടു പോയതിനെയൊക്കെ മടക്കി തരുന്ന ഒരു ചുഴലിക്കാറ്റ് എന്തോ കരച്ചില നിർത്തുന്നു ഇയോ 14 ഒന്ന് വായിച്ച് നിർത്താം ആ ആ അടുത്ത വാക്യം ആ ആ നോക്കിക്കേ ഒരു മനുഷ്യന് കരഞ്ഞ് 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 ഇനിയും കരയാൻ കണ്ണുനീരൊന്നുമില്ല ചെറിയ വിഷയമാണോ പിള്ളാരി ചത്ത് 10 ആട് മൊത്തം ഒട്ടകം മൊത്തം ശരീരം മൊത്തം വീട് മൊത്തം വസ്തു മൊത്തം എല്ലാം പോയി സ്നേഹിതന്മാർ മൊത്തം എല്ലാം പോയി കണ്ണ് കരഞ്ഞ് കുഴിഞ്ഞു
സ്തോത്രം. പുള്ളി തന്നെ കുറിച്ച് പറയുകയാണ്, സ്ത്രീ പ്രസവിച്ച മനുഷ്യനെല്ലാം ആ തീപ്പൊരി ഉയരെ പറക്കുന്ന പോലെ കഷ്ടത അവൻ്റെ പുറകെ ഇങ്ങനെ വരിക. ഒരു സ്തോത്രം പറഞ്ഞ് ഇങ്ങനെ പറഞ്ഞ് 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 പുള്ളി ഒരു 10-38 അധ്യായം അങ്ങോട്ട് പോയി. എല്ലാവരും എൻ്റെ കൂടെ ഉണ്ടോ? സങ്കടവും പദം പറച്ചിലും കരച്ചിലും ഒക്കെ ആയിട്ടൊരു 10-38 അധ്യായം പോയി. 38 അധ്യായത്തിൽ തന്നെ നോക്കി നിൽക്കുമ്പോൾ ഒരു ചുഴലിക്കാറ്റ്, ഏലിയാവിനെ കൊണ്ടുപോയ ചുഴലിക്കാറ്റ് ഇയ്യോബിൻ്റെ വീട്ടിൽ ഒരു അടിയടിച്ചു. സ്തോത്രം പറയണം. അവൻ നോക്കി നിൽക്കുമ്പോൾ ചുഴലിക്കാറ്റിനകത്ത് മഞ്ഞ പൊഴിയുന്നത് പോലെ ഒരു 14,000 ആട് കയറി വരുന്നു, 6,000 ഒട്ടകം കയറി വരുന്നു. അല്ലേലുയ്യ, സ്തോത്രം പറഞ്ഞില്ല, അല്ലേലുയ്യ. കഴുതകൾ 1,000 ഏർ കാള കഴുത വരുന്നു, 1,000 ഏർ കാള വരുന്നു. എല്ലാം കൂടെ വന്ന് കയറിക്കൊണ്ടിരിക്കുക, ഒറ്റ ചുഴലിക്കാറ്റിലെല്ലാം വരും. താഴ്വരയിലടിച്ചൊരു കാറ്റ് നിഗതന്മാരെ സൈന്യമാക്കിയെങ്കിൽ, കരഞ്ഞ് കലഞ്ഞവന് വേണ്ടി വെളിപ്പെട്ടൊരു കാറ്റ് അവനെ സ്വർഗത്തിൽ കൊണ്ട് എത്തിച്ചെങ്കിൽ, ഈയോബിൻ്റെ വീട്ടിലടിച്ച കൊടുങ്കാറ്റിനെതിരെ ദൈവത്തിൻ്റെ ചുഴലിക്കാറ്റടിച്ചപ്പോൾ നഷ്ടപ്പെട്ടതെല്ലാം മടക്കി കിട്ടിയെങ്കിൽ, ഈ 2023 December 23 പകൽ ദൈവാത്മ പറയുന്നു, നിന്റെ കൂടാരത്തിൽ ഒരു ദൈവത്തിൻ്റെ കാറ്റടിക്കാൻ പോകുകയാ. കടലിനെ രണ്ടാക്കിയ കാറ്റ്, കാടയെ പറപ്പിച്ച കാറ്റ് നിന്റെ കൂടാരത്തിൽ നിനക്ക് വേണ്ടി, തലമുറയ്ക്ക് വേണ്ടി ഇന്ന് പകൽ ദൈവം അടിപ്പിക്കുകയാ. ഓ ജീസസ്, ഹല്ലേലൂയ. ഓ, ഒന്ന് പാടാമോ മക്കളെ? കൊടിയ കാറ്റടിക്കണമേ. സ്തോത്രം പാടണം, പാടി ആരാധിക്കണം. ഇന്ന് പകൽ നശിപ്പിക്കുന്ന കാറ്റല്ല, സംഹാരകന്റെ കാറ്റല്ല, ഈശാനമൂലന്റെ കാറ്റല്ല, നഷ്ടപ്പെട്ടതിനെയെല്ലാം മടക്കിത്തരുന്ന കാറ്റ്. സ്തോത്രം പറഞ്ഞേ. എത്ര പേര് വിശ്വസിക്കുന്നുണ്ട്? എന്നിൽ നിന്ന്, എൻ്റെ കുടുംബത്തിൽ നിന്ന്, എൻ്റെ തലമുറയിൽ നിന്ന് ഇന്നലകളിൽ ദുഷ്ടൻ നഷ്ടപ്പെടുത്തിയതെല്ലാം ഇന്ന് പകലത്തെ ദൂതിൻ്റെ മുമ്പിൽ ദൈവത്തിൻ്റെ കാറ്റടിപ്പിച്ച് എനിക്ക് മടക്കിത്തരുമെന്ന്, ആ ആരോഗ്യം മടക്കി കിട്ടാൻ പോകയാ, ആ സൗഖ്യം മടക്കി കിട്ടാൻ പോകയാ, ആ വിടുതൽ മടക്കി കിട്ടാൻ പോകയാ. വിശ്വസിക്കുന്നവരെ ആരാധിക്കാവുള്ളൂ, ഇന്ന് പകൽ നിനക്ക് വേണ്ടി മാത്രം ഒരു കാറ്റടിക്കാൻ പോകയാ. ഓ രക്തത്താലേ ജയം, ഹല്ലേലൂയ. കൃപ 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 കൃപ, ഹല്ലേലൂയ. യെസ്, നമുക്കെല്ലാം അറിയാവുന്ന വളരെ പരിചിതമായ ഒരു അനുഗ്രഹിക്കപ്പെട്ട പാട്ടാണ്, കൊടിയ കാറ്റടിക്കണമേ ആത്മാ മന്ദമാരുതനി ദാസൻ മധ്യത്തിൽ, കൊടിയ കാറ്റടിക്കണമേ, കൊടിയ കാറ്റടിക്കണമേ ആത്മാ മന്ദമാരുതനി ദാസൻ മധ്യത്തിൽ, കൊടിയ കാറ്റടിക്കണമേ. വാഗ്ദത്തം ഓമേന പേ ചൊല്ലി ചാരത്തടേ.
ഒന്ന് പ്രാർത്ഥിച്ച് ഇന്ന് പകൽ
സ്വർഗം ചിലതെല്ലാം മടക്കി തരാൻ പോകുന്നു. ഹല്ലേലൂയ ഹല്ലേലൂയ പ്രൈസ് ദി ലോർഡ്. കുഞ്ഞേ, പ്രിയ സഹോദര സഹോദരി, മാതാവേ പിതാവേ, നീ ദൂതിനോട് മറുതലിച്ചിരിക്കരുത്, ദൈവശബ്ദത്തിനെതിരെ നിൽക്കരുത്. നീയായി നിന്റെ കുടുംബത്തിൻ്റെ നന്മയെ മുടക്കരുത്. ഒന്ന് പ്രാർത്ഥിച്ചപ്പ, ഈ 50-ാമത്തെ വർഷം നഷ്ടമായതിനെല്ലാം മടക്കിത്തരുന്ന, ശൂന്യതകളെ മാറ്റുന്ന, ഉറവുകളെ തുറക്കുന്ന ഓ ഒരു കാറ്റെനിക്ക് വേണ്ടി അടിക്കണമേ. ഹല്ലേലൂയ. തിരശീലം മുകൾ തൊട്ട് താഴെ വരെ രണ്ടായി കീറി മാറിയതുപോലെ നിനക്ക് വിരോധമായി നിൽക്കുന്ന കനത്ത ജല വ്യാപാരങ്ങളെ തമ്പുരം മുകളിൽ നിന്ന് കീറി മാറ്റിയിട്ട് നിനക്കൊരു വഴി ദൈവം തുറക്കാൻ പോകയാ. ഓ വിശ്വസിക്കുന്നവർ ദൈവത്തെ സ്തുതിച്ചാരാധിക്കട്ടെ. ചില തിരശീലകൾ കീറി മാറുന്നത് പോലെ നിന്റെ മുമ്പിലെ അടഞ്ഞ ചില വഴികൾ, ദൈവ തേജസ് കാണാൻ തടസ്സമായി നിൽക്കുന്ന ചില മേഖലകളുടെ മേൽ ദൈവത്തിന്റെ കരം ചലിക്കുകയാ. വിശ്വസിച്ചാരാധിച്ചോ. ഓ മിസ്രയേമീന്ന് അയച്ചരതും അഡ്രസ് മാറി വേറെ പോസ്റ്റ് ഓഫീസിൽ പോയില്ല, അഡ്രസ് മാറി യേശാവിന്റെ വീട്ടിൽ പോയില്ല, അയച്ച രഥം യാക്കോബിന്റെ വീട്ടുമുറ്റത്തു വന്നെങ്കിൽ നിനക്കു വേണ്ടി അയച്ചത് മറ്റൊരുത്തന്റെ അഡ്രസ്സിൽ പോകത്തില്ല. വിശ്വസിക്കുന്നവരെ ആരാധിക്കാവൂ. അങ്ങനെ പറയാൻ ദൈവാത്മ പറയുന്നു, നിനക്കു വേണ്ടി അയച്ചത് മറ്റൊരു പിൻകോടി പോകത്തില്ല, മറ്റൊരു അഡ്രസ്സിൽ പോകത്തില്ല, അത് നിന്റെ വീട്ടിൽ തന്നെ വരുവാൻ പോകയാ. ഓ ഹല്ലേലൂയ. ആ രഥം വരുമ്പോൾ കരഞ്ഞ കുഴിഞ്ഞ കണ്ണുകളിൽ ചൈതന്യമുണ്ടാകും. നിനക്ക് ചൈതന്യം വരുന്നൊരു മറുപടി ഇന്ന് പകൽ ദൈവം തരാൻ പോകയാ. എല്ലാവരും പ്രാർത്ഥിച്ചേ. നല്ല കർത്താവേ, ഈ നിന്റെ മക്കൾക്കായി ഞാൻ പ്രാർത്ഥിക്കും. എളിയവനെയും തിരക്കരങ്ങളെ താഴ്ത്തുന്നു. ഈ ദൂതിന്ന് പകൽ നിന്റെ മക്കൾക്കും അടിയനും ഒരുപോലെ, നിന്റെ കുഞ്ഞുങ്ങളുടെ തലമുറകൾക്കും അടിയൻ്റെ തലമുറകൾക്കും ഒരുപോലെ അനുഗ്രഹമാകട്ടെ. സ്വദേശത്തുള്ളവർക്കും വിദേശത്തുള്ളവർക്കും, ഞങ്ങളെ വിട്ട് അന്യദേശങ്ങളിൽ പാർക്കുന്നവർക്കെല്ലാം ഈ ദൂത്, ലൈവിൽ കേൾക്കുന്നവർക്കെല്ലാം ഈ ദൂത്, ഇന്ന് മാത്രമല്ല ആവർത്തിച്ച് ഈ ദൂത് കേൾക്കുന്നവർക്കെല്ലാം വലിയ വിടുതലായി ഭവിക്കട്ടെ. സൗഖ്യങ്ങൾ നടത്തിയതിനായി സ്തോത്രം, ജീവിതങ്ങളെ വിടുവിച്ചതിനായി സ്തോത്രം. കഷ്ടതയുടെ ചില കിടക്കകളെ ഇന്ന് മുതൽ ദൈവം മാറ്റി വിരിച്ചതിനായി സ്തോത്രം. ചില മരണത്തിന്റെ തേർവാഴ്ചകളെ ഇന്ന് മുതൽ എടുത്തു മാറ്റിയതിനായി സ്തോത്രം. നിന്റെ ജനത്തെ ഒരു സൈന്യമായി എഴുന്നേൽപ്പിക്കാൻ പോന്ന കൃപയ്ക്കായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ കരവും ശബ്ദവും ഉയർത്തി ദൈവത്തെ സ്തുതിക്കുമല്ലോ. ആമേൻ.